ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ. സെൻട്രാളിരുന്ന് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആറാമത്തെ ചാപ്റ്റർ എല്ലാരും നോക്കിയിരുന്നോ? ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് അടുത്ത സെഷനിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈവം സാദൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത തപ്ത കാഞ്ചന വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഷഡ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ അനാഥനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഇന്നത്തെ ഭക്തിശാസ്ത്രി ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. അതായത് 5-ാമത്തെ അധ്യായം കഴിഞ്ഞാൽ പിന്നെ 6 തൊട്ട് 13 വരെയുള്ള അധ്യായങ്ങൾ എന്ന് പറയുന്നത് ഭക്തിയുടെ 64 അംഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. അപ്പോൾ സാധനാഭക്തിയുടെ 64 ഇനങ്ങൾ ഭക്തിരസാമൃത സിന്ധു 6 മുതൽ 13 വരെയുള്ള അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. 6 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളാണ് സാധനാ ഭക്തിയുടെ 64 ഇനങ്ങൾ. അതിൽ അധ്യായം 6 ഞാനിപ്പോൾ വായിച്ചുകൊണ്ട് വരാൻ പറഞ്ഞില്ലേ, അധ്യായം 6 എന്ന് പറയുന്നത് നമ്മളുടെ ഈ 64 ഇനങ്ങളും എല്ലാം കൂടെ ഒന്നിച്ച് എന്തൊക്കെയാണ് എന്ന് പറയുന്നതാണ്. അത് 64 അവലോകനം മാത്രമാണ്. 64 ഇനങ്ങളുടെ അവലോകനമാണ് അധ്യായം 6 നമ്മൾ കണ്ടത്. അപ്പൊ അതില് അധ്യായം 6 പറയുന്നുണ്ട്, സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ട കുറച്ച് അനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് രൂപ ഗോസ്വാമി അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വിശദാംശങ്ങളില്ല, പ്രധാനപ്പെട്ട മാത്രം ഇവിടെ രൂപ ഗോസ്വാമി പറയുകയാണ്. അടിസ്ഥാന തത്വം മാത്രമേ പറയുന്നുള്ളൂ, കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതില് ആദ്യത്തെ 10 നമ്മളിവിടെ കാണാം അല്ലേ.
അദ്ദേഹം സൂചിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ് എന്ന് പറഞ്ഞ് ഒന്ന്, യഥാർത്ഥമായ ഒരു ആത്മീയ ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ പാദ പത്മങ്ങളെ ആശ്രയിക്കൽ 6ാമത്തെ അധ്യായത്തില് പറയുന്നില്ലേ. പിന്നെ 2, 3, 4 അങ്ങനെ 10 അത്രയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ അടുത്ത ഒരു വിഭാഗം നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ് അടുത്ത 10 തന്നിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, അതായത് ഭക്തിക്ക് തടസ്സമായിട്ടുള്ളത്. ഇപ്പൊ ഡൂസ് ആൻഡ് ഡോണ്ട് എന്ന് പറയുന്ന പോലെ ചെയ്യേണ്ട 10 കാര്യങ്ങൾ ആദ്യത്തെ 10, പിന്നെ ചെയ്യരുതാത്തത്. അപ്പൊ അത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എല്ലാത്തിലും അരുത്, അങ്ങനെ ചെയ്യരുത്, നൽകരുത്, കാണിക്കരുത്, സമ്പാദിക്കരുത്, അരുത് അരുത് എന്നുള്ളതാണ് അടുത്ത 10. അങ്ങനെ മൊത്തം 20. ഇനി ബാക്കി 44 കൂടെ അടുത്ത 73ാമത്തെ പേജിൽ മറ്റു പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ബാക്കി 44 തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഒരു അവലോകനമാണ് 6ാമത്തെ അധ്യായം. ഇനി 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ 64 ആദ്യത്തെ 18 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും. അപ്പൊ ഇന്ന് നമ്മൾ 7ാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. 6ാമത്തത് ജസ്റ്റ് ഒന്ന് എല്ലാം നമ്മൾ നോക്കാം. കാരണം 6ാമത്തതിന്റെ ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇനി വരുന്ന 13ാമത്തെ അധ്യായം വരെ കാണും. ആദ്യത്തെ 18 7ാമത്തെ അധ്യായത്തിൽ കാണും. 19ാമത്തെ ഇനം മാത്രമായിട്ട് ഒരു ചാപ്റ്ററാണ് 8ാമത്തെ അധ്യായം. പിന്നെ 20 മുതൽ 42 വരെ 9ാമത്തെ അധ്യായം, 43 മുതൽ 46 വരെയുള്ള ഇനങ്ങൾ 10ാമത്തെ അധ്യായത്തിലും, 7 മുതൽ 53 വരെ 11ാമത്തെ അധ്യായം, 54, 59, 12, പിന്നെ 60 തൊട്ട് 64 വരെയുള്ള 13ാമത്തെ അധ്യായം. ഇങ്ങനെ ഇത്രയും അധ്യായങ്ങളിലാണ് നമ്മൾ 64 ഇനങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പൊ ഈ 64 ഇനങ്ങളെ 2ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ 20 പ്രാഥമികം, 44 അധിക ഇനങ്ങൾ. ആദ്യത്തെ 20 നമ്മൾ ഇതിൽ കണ്ടിട്ടില്ലേ, ആദ്യത്തെ 2 10 തന്നത്. അപ്പൊ ആദ്യത്തെ 20 തന്നെ 2ആയിട്ട് തിരിച്ചു. നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രവൃത്തി, ചെയ്യരുതാത്തതെന്ന് പറഞ്ഞാൽ നിവർത്തി. അപ്പൊ ഇങ്ങനെ 2ആയിട്ടാണ് ആദ്യത്തെ 20 തിരിച്ചിരിക്കുന്നത്. അപ്പൊ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഡൂസ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതാണ് ആദ്യത്തെ 10. 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടില്ലേ, ആദ്യം 10 തന്നിട്ടുണ്ട്, അതിനുശേഷം 10. അതിനുശേഷം തന്ന 10 എന്ന് പറയുന്നത് എന്താ? നിവൃത്തിയാണ്, അതായത് ചെയ്യാൻ പാടില്ലാത്തത്. അത് 11 തൊട്ട് 20 വരെയുള്ള ഇനങ്ങളാണ്. 64 ഇനത്തിൽ ഇത്ര ഇനം. ഇനി ബാക്കി 44, മൊത്തം 64, അതിൽ 20 ഇപ്പൊ പറഞ്ഞു. ബാക്കി 44 ഇനങ്ങൾ, അതിനെ 2ആയിട്ട് തിരിച്ചു. 21 മുതൽ 59 വരെയുള്ള ഇനങ്ങൾ, അടുത്ത ലാസ്റ്റ് 5 ഇനങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവസാനത്തെ 5 ഇനങ്ങൾ എന്ന് പറയുന്നത് 60 തൊട്ട് 64 വരെയുള്ള ഇനങ്ങൾ. അത് നമ്മൾ എന്നും ചെയ്യേണ്ട, സാധനാഭക്തിയിൽ വളരെ ശക്തമായിട്ടുള്ള ഇനങ്ങളാണ് ലാസ്റ്റ് 5 ഇനങ്ങൾ. നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യങ്ങളാണ് ആ ലാസ്റ്റ് 5 ഇനങ്ങളിൽ പറയുന്നത്. അപ്പൊ ആർക്കെങ്കിലും അത് എന്തൊക്കെയാണെന്ന് അറിയാമോ? നേരത്തെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഭാഗവത ശ്രവണം, മധുരാവാസം. നമ്മൾ എന്നും ചെയ്യുന്ന എന്തൊക്കെയാ? നാമജപം. അർച്ചാമൂർത്തിക്ക് ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. അപ്പം ഭാഗവത ശ്രവണം, മധുരാവാസം, ഭക്തന്മാരുമായിട്ടുള്ള സംഘം അല്ലെ. പിന്നെ നമ്മള് എന്നും നാമം ജപിക്കുന്നത്, പിന്നെ വിഗ്രഹം ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് അവസാനത്തെ 5. അത് ഏറ്റവും ശക്തമായ ഇനങ്ങൾ, നമ്മളെ ഭക്തിയെ ഉയർത്താൻ സഹായിക്കുന്ന 5 ഇനങ്ങളാണത്. അപ്പോൾ ആദ്യത്തെ ഇനം നമുക്കപ്പോ 7ാമത്തെ അധ്യായത്തിലെ നോക്കാം. 7ാമത്തെ അധ്യായത്തിൽ ഓരോന്നും പറയാം. എത്ര എണ്ണമാണ് 7ാമത്തെ അധ്യായത്തിൽ പറയുന്ന? ആദ്യത്തെ 18 എണ്ണം 7ാമത്തെ അധ്യായത്തിലുണ്ട്. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ ആദ്യത്തേത്. അപ്പൊ ഈ ഹെഡിങ് എന്ന് പറയുന്ന ഓരോന്നാണ് കേട്ടോ, നമ്മുടെ ഓരോ ഇനങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിന് ഒന്നിട്ടാൽ നമുക്ക് പിന്നെ 1ാമത്തെ ഇനമാണ് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ.
ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കലാണ് 7ാമത്തെ അധ്യായം, അതായത് 77ാമത്തെ പേജിൽ ഒന്നാമത്തത്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. അപ്പൊ അവിടെ ഇത് തുടങ്ങുന്നത് തന്നെ ഈ 64 ഇനങ്ങളിലെ തുടക്കം തന്നെ പറയുന്നതാണ് ഗുരു ആശ്രയം. അതാണ് ഒരു വാതിൽ. ആ വാതിലിൽ കൂടെ ബാക്കി 63 എണ്ണവും നമുക്ക് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളത്. ഒരു ഗുരു പാദാശ്രയ, ഹൃദയപൂർണമായ ഒരു ആത്മീയ ഗുരുവിന്റെ അഭയം സ്വീകരിക്കൽ. ഇവിടെ ഒരു ആത്മീയ ഗുരുവിന്റെ പ്രാധാന്യം പറയുകയാണ്. ഒരു ആത്മീയ ഗുരു ഇല്ലാതെ നമുക്ക് ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആത്മീയ ഗുരു എത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് ഈ 64 അംഗങ്ങളിലൂടെ 64 ഇനങ്ങളിൽ ആദ്യത്തെ തന്നെ പറയാണ് അല്ലെ. ആ ഗുരുവിനെ ആശ്രയിക്കുക, പാദാശ്രയം, ഗുരു ആശ്രയ. നമ്മൾ ഗുരു ആശ്രയം എടുക്കില്ലേ, അതാണ്. അപ്പൊ ആ രൂപഗോസ്വാമി ഇത് തന്നെ പറയാൻ കാരണം ആദ്യം ഇതിലൂടെയാണ് ബാക്കി 63 ഇനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതിന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്റെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധം 3ാം അധ്യായത്തിലെ 21ാം ശ്ലോകത്തിൽ പ്രബുദ്ധ മഹർഷി നിമി മഹാരാജാവിനോട് പറയുന്നു. അതായത് നിമി രാജാവിനെ കാണാനോ നവയോഗേന്ദ്രാസ് വരും, അതില് ഉള്ള ഒരു മഹർഷിയാണ് പ്രബുദ്ധ മഹർഷി. മഹർഷി എന്താണ് പറയുന്നത്? രാജൻ, ഭൗതിക ലോകത്ത് സുഖമില്ലെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്ത് സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നതേ തെറ്റ്. യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? ഒരു യഥാർത്ഥ ആധ്യാത്മികാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. മതഗ്രന്ഥങ്ങളിലെ നിഗമനങ്ങൾ മനസ്സിലാക്കുകയും ചർച്ചകളും സംവാദങ്ങളും വഴി ഈ നിഗമനങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത. ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മസമർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥ ഗുരുക്കന്മാരാണ്. ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചു വിടപ്പെടുക എന്ന പരമോന്നത ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത്തരം ഒരു ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അല്ലെ. ആത്മീയമായ പരമാനന്ദം, സ്വയം തിരിച്ച് വിടുക എന്നുള്ള തലം, നമുക്ക് ആ പ്രേമഭക്തിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ശരീരം വിട്ട് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആ ഭഗവത് ഭക്തിയിലേക്ക് പോകാൻ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ് ശരിയായ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത്. അതിന് നമുക്ക് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നു, ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നു. അപ്പൊ അദ്ദേഹം ഗുരുവിനെ സ്വീകരിച്ചു. ആരാണ് അദ്ദേഹത്തിന്റെ ഗുരു? ഈശ്വരപുരിയെ സ്വീകരിച്ചു. പിന്നെ ശ്രീരാമചന്ദ്രൻ, ഭഗവാൻ കൃഷ്ണൻ അല്ലെ, ഭഗവാനായിട്ട് കൃഷ്ണൻ വന്നപ്പോൾ എല്ലാരും ഗുരുവിനെ സ്വീകരിച്ചു. ഇനി ഇവിടെ അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്, നമ്മളെ പുസ്തകത്തിൽ അടുത്ത പാരഗ്രാഫിൽ ആരാണ് ഗുരു, ഒരു ഗുരു ആരാന്ന് എങ്ങനെ മനസ്സിലാവും, എങ്ങനെയുള്ള വ്യക്തിയാണ് ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്? അത് നമ്മളെ ഉപദേശാമൃതത്തിൽ, ഇപ്പം ഉപദേശാമൃതം എല്ലാവരും നേരത്തെ പഠിച്ചിട്ടുണ്ടാവും. അല്ല, ആദ്യത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? വാചോവേഗം മനസാ ക്രോധവേഗം ജിഹ്വാവേഗം ഹസ്തവേഗം അതെ. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? വാച, നമ്മളെ വാക്കിനെ, മനസ്സിനെ, ക്രോധത്തിനെ, ജിഹ്വ നാവിനെ, ഉദരം വയറിനെ, ഉപസ്ഥ ജനനേന്ദ്രിയം, അപ്പൊ ഈ എന്നിവയാണ് ഐന്ദ്രിയ സംതൃപ്തനത്തിന് സഹായകമായി നിൽക്കുന്ന മധ്യവർത്തികൾ അഥവാ സഹായികൾ. ഇവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ആർക്കും ലോകത്തിലെവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കാം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവന് ലോകത്തിൽ ശിഷ്യന്മാരെ, അവന് ഗുരുവാകാൻ സാധിക്കുമെന്ന് പറയുന്നു. കൂടാതെ ആരാണോ കൃഷ്ണന്റെ തത്വം മനസ്സിലാക്കിയത്, നമ്മൾ ഇന്നലെ ഒരു ശ്ലോകം കണ്ടില്ലേ ചൈതന്യ ചരിതാമൃതത്തില്, കിബാ വിപ്ര കിബാന്യാസി കിബാ ശൂദ്ര ഏ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. ആരാണോ കൃഷ്ണ തത്വം മനസ്സിലാക്കുന്നത്, അവൻ ശൂദ്രനായാലും വിപ്രനായാലും ബ്രാഹ്മണനായാലും
സന്യാസിയായാലും അവൻ കൃഷ്ണതത്വം മനസ്സിലാക്കുന്നതായി അവനാണ് ഗുരു ആവാൻ യോഗ്യൻ. ഗുരു ആവാൻ യോഗ്യത വർണ്ണാശ്രമ ധർമ്മം നോക്കിയല്ല, അവനെ കൃഷ്ണതത്വം ആർക്കറിയാം അതാണ്. ഇപ്പം കൃഷ്ണതത്വം മനസ്സിലാക്കുന്നവന് ഗുരുവാകാം. ആ ഗുരു എന്ന് പറയുമ്പോൾ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നവനായിരിക്കണം. അങ്ങനെ ഒരു ആത്മീയ ആചാര്യന്റെ ആശ്രയം കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണത്തിനുള്ള പന്ഥാവ് തരണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരു ഗുരുവിന്റെ ആവശ്യം, ഗുരുവിനെ ആശ്രയിക്കുക. ഇനി അടുത്ത എന്താണ്? ശ്രീകൃഷ്ണ ദീക്ഷാദി ശിക്ഷണം. അതാണ് രണ്ടാമത്തത്. അടുത്ത 78ാമത്തെ പേജിൽ അടുത്ത ഹെഡിങ് പറയുന്ന നമ്മുടെ 64 ഇനങ്ങളിൽ രണ്ടാമത്തെ ഇനമാണ്. അതിന്റെ സൈഡിൽ നമ്മൾ 2 ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഓരോ ഇനങ്ങൾ നമുക്ക് നോക്കാം. ആത്മീയ ആചാര്യനിൽ നിന്നുള്ള പ്രാരംഭോപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുകയും. പ്രാരംഭമായിട്ട് നമ്മൾ ആത്മീയ ഗുരുവിൽ നിന്ന് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ആശ്രയം എടുത്തു, അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുക? ആശ്രയം എടുത്തു, തദ്വിദ്യപ്രണിപാതേന പരിപ്രശ്നേന സേവയ നിർദ്ദേശങ്ങൾ വിനയത്തോടു കൂടി ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കാന്ന് പറയുമ്പോൾ അതിനെന്താ നമ്മൾ പറയുന്ന? ദീക്ഷ അല്ലേ? ദീക്ഷ. അപ്പൊ അതാണ് ആദ്യം ആശ്രയം എടുത്തു, പിന്നെ നമ്മൾ ദീക്ഷ എടുക്കുക. അപ്പൊ ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷാപൂർവക പ്രവേശത്തിലേക്ക് കടക്കാണ്. അപ്പൊ ദീക്ഷ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ആദ്യം ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ തദ്വിധി പ്രണിപാതേന അല്ലെ, അദ്ദേഹത്തിനെ പ്രണമിക്കുക, പരിപ്രശ്ന അദ്ദേഹത്തിനോട് ചോദിച്ചറിയുക, സേവ. അപ്പൊ അതൊക്കെ ഇനി അടുത്ത പോയിന്റിൽ വരും. മൂന്നാമത്തേൽ ആ സേവ പ്രത്യേക ഒരു ഇനമായിട്ടാണ്. ഭക്തിവിശ്വാസത്തോടെ ആചാര്യനെ സേവ ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായിട്ടുള്ള ഒരു ഇനമാണ്. അപ്പോ ഇവിടെ പറയുന്നത് ഇതേ മുനി തന്നെ നിമി മഹാരാജാവിനോട് പ്രബുദ്ധ മഹർഷി പറയുന്നു, രാജൻ, ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായി മാത്രമല്ല. ശിഷ്യൻ എങ്ങനെയാണ് ആത്മീയ ഗുരുവിനെ കാണുന്നത്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് കാണുന്നത്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതേണ്ടത്. കാരണം കൃഷ്ണന്റെ ബാഹ്യരൂപം തന്നെയാണ് ആത്മീയ ഗുരു. എല്ലാ മതഗ്രന്ഥങ്ങളും ഇത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിനാൽ ആത്മീയ ഗുരുവിനെ ഇപ്പറഞ്ഞ രീതിയിൽ തന്നെ ശിഷ്യൻ കണക്കാക്കണം. ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്തിയാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ശ്രീമദ് ഭാഗവതം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത് ഭഗവത് പ്രേമത്തിന്റെയും ഭഗവത് സേവനത്തിന്റെയും വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മതപരമായ പ്രക്രിയയുടെ മുഖ്യ ഭാഗമാണ്. അപ്പൊ നമ്മള് ഭാഗവതം വായിക്കുമ്പോൾ എങ്ങനെയാണ്? ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്തിയാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ആത്മീയ ഗുരുവിനെ എങ്ങനെ കാണണമെന്നാണ് പറയുന്നത്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടല്ലേ? അപ്പൊ ഭഗവാന്റെ ഒരു ബാഹ്യരൂപമായിട്ട് നമ്മൾ ആത്മീയ ഗുരുവിനെ കാണണം. പിന്നീട് ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതാണ് ശിഷ്യന്റെ മനോഗതി, ലക്ഷ്യവും. അതോടെ ആത്മജ്ഞാനം എന്തെന്നറിയാൻ അത് വളരെയേറെ സഹായിക്കും. വേദങ്ങളും ഇക്കാര്യം എടുത്തു പറയുന്നു. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായ ഭക്തി വിശ്വാസങ്ങൾ ഉള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി തുടർന്ന് വിശദീകരിക്കുന്നു. അപ്പൊ ആ ഭക്തി, ആത്മീയ ഗുരുവിനോട് നമുക്ക് അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഭക്തിയിൽ ഉയരാം. പല കാര്യങ്ങളും പെട്ടെന്നായിരിക്കും നമുക്ക് വെളിപ്പെടുന്നത്. ആത്മീയ ഗുരുവിൽ നിന്ന് ശിക്ഷ സ്വീകരിക്കേണ്ട അത്രയും പ്രധാനമാണ്. അതിന് ഉത്തമ ഉദാഹരണം ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ഗുരു മഹാരാജ് കേട്ടില്ല. ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് അല്ലെ? ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജിൽ നിന്ന് ഇദ്ദേഹം ദീക്ഷ സ്വീകരിക്കാനായിട്ട് അദ്ദേഹം കുറെ സ്ട്രഗിൾ ചെയ്തു. പെട്ടെന്നൊന്നും കൊടുത്തില്ല. കാരണം ഇദ്ദേഹം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനാണ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. കൂടാതെ സിദ്ധാന്ത ഫിലോസഫി എഴുതിയ മഹാപണ്ഡിതനാണ്. അത്രയും ഫേമസ് ആയിട്ടുള്ള, അത്രയും ഉയർന്ന വിദ്യാഭ്യാസമുള്ള പണ്ഡിതനായിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം തീരെയില്ല. പക്ഷെ
പരമഹംസനായിട്ടുള്ള ഒരു ഭക്തനാണ് അല്ലേ, ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ വന്നപ്പോൾ ഒരുപാട് വട്ടം അദ്ദേഹം റിജക്റ്റ് ചെയ്തു. എനിക്ക് തരാൻ സാധിക്കില്ല, ഞാൻ ആർക്കും ദീക്ഷ കൊടുക്കില്ല, നീ നാളെ വാ, ഞാൻ ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കുറേ ഇട്ട് ഓടിച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം എന്താ പറഞ്ഞത്? ഭക്തിദാസ് സരസ്വതി ഠാക്കൂർ മഹാരാജ് എന്ത് പറഞ്ഞു? ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങ് എനിക്ക് ദീക്ഷ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഗംഗയിൽ ചാടി ഞാൻ ആത്മാഹുതി ചെയ്യാൻ തീരുമാനിക്കും. അപ്പോഴാണ് അദ്ദേഹത്തിന് ദീക്ഷ കിട്ടുന്നത്. 1 വർഷത്തോളം അദ്ദേഹത്തിന് തൻ്റെ ഗുരുവിൽ നിന്ന് ദീക്ഷ കിട്ടാനായിട്ട് ഗുരുവിൻ്റെ പുറകേൽ അദ്ദേഹം നടക്കേണ്ടി വന്നു. അപ്പൊ അത് അത്രയും എത്ര പണ്ഡിതനാണ്, എത്ര എല്ലാം അറിയാമെന്ന ഉണ്ടെങ്കിലും നമുക്ക് ആത്മീയ ഗുരു വളരെ പ്രധാനമാണ്. അടുത്തത് 3-മത്തത് ഭക്തി വിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. വിശ്രംഭേന ഗുരു സേവ. ആത്മീയ ഗുരുവിനോടുള്ള സ്നേഹവും ആദരവും കാരണം അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുക. അപ്പം സേവ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? 2 തരം സേവയുണ്ടല്ലേ? ഏതൊക്കെയാണ്? 2 രീതിയിൽ നമുക്ക് ഗുരുവിനെ സേവ ചെയ്യാം. വാണി സേവ, വാണി വപു സേവ, സേവ, വപു സേവ. ബബു സേവ. വാണി സേവ, വാപ്പു സേവ. അപ്പോൾ വാപ്പു സേവ എന്ന് പറഞ്ഞാൽ ഫിസിക്കലി നമ്മൾ നേരിട്ട് ചെയ്യുന്ന സേവ. അപ്പൊ അത് എല്ലാവർക്കും ആ ഒരു സേവ ലഭിക്കില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് വാണി സേവ. വാണി സേവ എന്ന് പറഞ്ഞാൽ എന്താണോ ഗുരു നിർദ്ദേശിക്കുന്നത് അത് നമ്മൾ അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആത്മീയ ആചാര്യന്റെ പ്രാരംഭോപദേശത്തെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തില് 11:7-27 ശ്രീകൃഷ്ണൻ പറയുന്നു, ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. ഒരിക്കലും ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. ഭഗവാന്റെ പ്രതിനിധിയായിട്ട് എപ്പോഴും അദ്ദേഹത്തെ കാണാവൂ. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനാകും. അപ്പൊ ആത്മീയ ഗുരുവിനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് എല്ലാ ദേവന്മാരെയും സേവിക്കുന്നതിന് തുല്യമായിട്ട് പറയുന്നു. ഇവിടെ നമ്മൾ ഉദാഹരണം പറയുന്ന ശ്രീരംഗ ക്ഷേത്രത്തിലെ ബ്രാഹ്മണൻ ഭഗവത്ഗീത വായിക്കുന്നു. അതെന്താണ് ആ സന്ദർഭം? ഒരു ബ്രാഹ്മണൻ ഭഗവത്ഗീത വായിക്കുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു അവിടെ വരുന്നു. പറഞ്ഞോളൂ. അദ്ദേഹം തലതിരിച്ചിട്ടാണ് വായിക്കുന്നത് ഉണ്ടായിരുന്നത്. മഹാപ്രഭു അത് കണ്ടിട്ട് വളരെ സന്തോഷിക്കും. അദ്ദേഹം ഓരോ പേജിലും ഭഗവാനെ കാണുന്നു. മനസ്സില്ലെങ്കിലും അദ്ദേഹം ഭഗവാനിലാണ് കാണുന്നത്. മഹാപ്രഭു വളരെ ഇഷ്ടപ്പെടും. അതെ. അപ്പൊ ഇദ്ദേഹം ഇത് വായിക്കുന്ന കണ്ടിട്ട് ബാക്കിയുള്ള പണ്ഡിതരായിട്ടുള്ള ബ്രാഹ്മണരൊക്കെ നോക്കി കളിയാക്കുമായിരുന്നു. കൂടാതെ ഇദ്ദേഹം ഇത് നോക്കി വായിച്ചിട്ട് കരയുകയും ചെയ്യുന്നു. അപ്പം ചൈതന്യ മഹാപ്രഭു ചോദിക്കും, അങ്ങ് എന്തിനാണ് കരയുന്നത്? അങ്ങ് എന്താണ് വായിക്കുന്നത് ഇങ്ങനെ? അത് എൻ്റെ അടുത്ത് ഗുരു പറഞ്ഞു എല്ലാ ദിവസവും ഭഗവത്ഗീത വായിക്കണമെന്ന്. എനിക്ക് വായിക്കാനോ സംസ്കൃതമോ ഒന്നും അറിയില്ല. പക്ഷെ എന്നോട് ഗുരു പറഞ്ഞത് കൊണ്ട് ഞാനത് ചെയ്യുകയാണ്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ചോദിക്കും, അങ്ങ് എന്തിനാണ് കരയുന്നത്? കാണാമല്ലോ, എന്താ കരയുന്നത്? അപ്പം ബാക്കിയുള്ളവർ ഇനി കളിയാക്കിയിട്ടാണോ കരയുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, ബാക്കിയുള്ളവർ പറയുന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത്? ആ ഭഗവത്ഗീതയിലെ ഗുരുവിന്റെ തേരാളിയായി. അദ്ദേഹത്തിന് തോന്നി ഭഗവാൻ എത്ര ചവിട്ടി കൊടുത്തിട്ടുണ്ട് അർജുനന്റെ അടുത്ത്. കാരണം ഒരു യുദ്ധകളത്തില് സാരഥി എങ്ങനെ രഥം കൊണ്ടുപോകണമെന്ന് കാലുകൊണ്ട് ചവിട്ടി ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കണം അല്ലേ? അതെ. അപ്പോ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്റെ ഭക്തന്റെ സാരഥിയായിട്ട് വരുന്നു. ഇപ്പം പ്രഭു പറഞ്ഞ പോലെ എത്ര ചവിട്ടുകൊണ്ട്, അപ്പൊ എത്ര കാരുണ്യവാനാണ്. ആ ഭഗവാന്റെ ആ കാരുണ്യത്തെ ഓർത്ത് എനിക്ക് കരച്ചില് വന്നതാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു പറയും, നീയാണ് ശരിക്കും ഭഗവത്ഗീത എന്താന്ന് മനസ്സിലാക്കിയത്. അല്ലാതെ മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഉച്ചരിക്കാനും സംസ്കൃത സ്ഫുടതയോടെ ആ മീറ്ററൊക്കെ അനുസരിച്ച് ചൊല്ലാൻ അറിയായിരിക്കും. പക്ഷെ അതിന്റെ എസൻസ് മനസ്സിലാക്കിയത് നീയാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞ് ആലിംഗനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ്, അദ്ദേഹത്തിന് അറിയില്ല. നമുക്ക് ഗുരു നിർദ്ദേശം തരുമ്പോൾ അതെന്ത് ചെയ്യണമെന്നൊന്നും നമുക്കെല്ലാം അറിയുന്നത് മാത്രമേ ഞാൻ സ്വീകരിക്കൂ എന്നല്ല. ഗുരു എന്ത് പറയുന്നോ അത് അതുപോലെ ചെയ്യുന്നു. അടുത്തത് സാധു വർത്തമാനു വാരണം. മറ്റു വിശുദ്ധ ഗുരുക്കന്മാരുടെ പാദസ്വീകരി. അതാണ് 4-മത്തത്. പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. 4-മത്തത്.
മൺമറഞ്ഞ ആചാര്യന്മാരുടെയും പുണ്യാത്മാക്കളെയും പിന്തുടരാൻ സ്കന്ദപുരാണം ഉപദേശിക്കുന്നു. മുന്നോട്ടുള്ള പോക്കിൽ ചതിവിലോ ദുഃഖത്തിലോ ഇടവരാതെ ഉദ്ദിഷ്ട ലക്ഷ്യം നേടാൻ അത് വളരെയേറെ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ശ്രീ വല്ലഭാചാര്യരുടെ ഭാഗവത വ്യാഖ്യാനത്തെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു പ്രതികരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ ഇദ്ദേഹം സ്വന്തമായിട്ട് ഭാഗവതത്തിന് വ്യാഖ്യാനം കൊടുക്കും. ശ്രീധരസ്വാമിയുടെ വ്യാഖ്യാനത്തെ ഒഴിവാക്കിയിട്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് വ്യാഖ്യാനം കൊടുക്കും. പക്ഷെ ചൈതന്യ മഹാപ്രഭു അത് സ്വീകരിക്കില്ല. ചൈതന്യ മഹാപ്രഭു എന്തുകൊണ്ടാ സ്വീകരിക്കാത്ത? അദ്ദേഹത്തിന്റെ ആ ഒരു അഹങ്കാരത്തെ കുറയ്ക്കാൻ വേണ്ടി അദ്ദേഹം പറയും, ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ടല്ല ചെയ്യേണ്ടത്, നമ്മൾ ആ പൂർവ്വ ആചാര്യന്മാരെന്ത് തന്നോ അതിനെ പിന്തുടരുകയാണ് വേണ്ടത്. അതാണ് അവിടെ ചൈതന്യ മഹാപ്രഭു തന്നെ എക്സാമ്പിൾ ആയിട്ട് കാണിക്കുകയാണ്. ഒരിക്കലും നമ്മളായിട്ട് ഓരോന്നും ഉണ്ടാക്കാതെ എന്താണോ പുണ്യാത്മാക്കൾ ചെയ്തത് ആ കാലടികളെ പിന്തുടരുകയാണ് ചെയ്യേണ്ടത്. ഇനി ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു. അതൊന്ന് വായിക്കാമോ? രണ്ടാമത്തെ പാരഗ്രാഫില് 79ാമത്തെ പേജിൽ. ഹരേകൃഷ്ണമാതാജി, വായിച്ചോളൂ. ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു: പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവൃത്തികൾ ഭക്തിയുത സേവനത്തിൽ പുരോഗതിയുണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതേണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുത സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യമുണ്ടാക്കാനേ അത് സഹായിക്കും. പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. എല്ലാം നിസ്സാരമെന്ന് കരുതുന്നവരും തങ്ങളുടേതായ കൃത്രിമാശയങ്ങൾ വെച്ച് പുലർത്തുന്നവരും പ്രമാണം അനുശാസനങ്ങൾക്ക് വഴങ്ങാത്തവരുമാണ്. അവർ ഭക്തിയുത സേവനം നിർവഹിക്കുന്നിടത്ത് ശല്യമുണ്ടാക്കാൻ മാത്രമേ ഉതകൂ. ഹരേ കൃഷ്ണ. ഈ ഘട്ടത്തിൽ അപ്പൊ ഇത് സഹജീവികളെ കുറിച്ച് പറയാണ് അല്ലെ? സഹജീയ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം നിസ്സാരമായി അല്ല, അവരെന്താന്ന് വെച്ചാല് ശാസ്ത്രങ്ങളൊന്നും ഫോളോ ചെയ്യില്ല, ശാസ്ത്രങ്ങളൊന്നും പഠിക്കില്ല, ഇപ്പം നിയമങ്ങളൊന്നും പാലിക്കില്ല. അവർക്ക് സ്വന്തമായിട്ട് അവർ ആർട്ടിഫിഷ്യലായിട്ട് ആണ് ഇവിടെ പറയുന്നത്, കൃത്രിമ ആശയങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. അവരുടെ തന്നെ കൃത്രിമമായ ആശയം വെച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, സജിയാസ് എന്ന് പറയുമ്പോൾ അവർ പറയും ഞാൻ രാധയാണ്, ഞാൻ ഗോപിയാണ്, അങ്ങനെ വേഷം ധരിച്ചു വരും. കൂടാതെ ഞാൻ മയിലാണ്, ഭഗവാന്റെ തത്തയാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ അവർ വരും. പക്ഷെ അവര് ഈ നിയമങ്ങളൊന്നും പാലിക്കില്ല, നാമം ജപിക്കില്ല. അപ്പൊ ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തി നോക്കുമ്പോൾ വിചാരിക്കുമോ എത്ര വലിയ ഭക്തനാണ് ആ വ്യക്തി, എപ്പോഴും ഭഗവാന്റെ ചിന്തയിലാണല്ലോ എന്ന്. പക്ഷെ ഇങ്ങനെയുള്ളവർ, അതായത് പ്രമാണങ്ങളും ശാസ്ത്രങ്ങളും ഒന്നും അംഗീകരിക്കാതെ അതൊന്നും അനുസരിക്കാതെ സ്വന്തമായിട്ട് പ്രവർത്തിക്കുന്നവർ ഭക്തിയുത സേവനം ചെയ്താൽ അവർക്കൊരിക്കലും പുരോഗതി ഉണ്ടാവത്തില്ല. അത് ശരിക്കും എന്താണ്? ഒരു ശല്യമാണ്, സമൂഹത്തിന് തന്നെ ഒരു ശല്യമാണ് അങ്ങനെ ചെയ്യുന്നത്. ആത്മാർത്ഥമായി ഭക്തിയുത സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കാനേ സഹായിക്കുകയുള്ളൂ. പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവർത്തികൾ ഭക്തിയുത സേവന പുരോഗതി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതണ്ട. ഇതിന് ഉദാഹരണമാണ് സഹജിയ. എന്താണ് സഹജിയ ചെയ്യുന്നത്? അവര് കൃത്രിമ ആശയം വെച്ച് പുലർത്തുന്നു, പ്രമാണം അനുസരിക്കത്തില്ല, ഭക്തിയുത സേവനം നിർവഹിക്കുന്നിടത്തൊരു ശല്യം ഉണ്ടാക്കുന്നതാണ്. ഇനിയും നമ്മൾ മറ്റൊരു കാര്യം പറയുന്നത് ബുദ്ധമതത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ 10 അവതാരങ്ങളില് ജയദേവ ഗോസ്വാമികൾ പറയുന്നതിൽ ബുദ്ധൻ വരുന്നുണ്ട് അല്ലെ? പക്ഷെ നമ്മൾ ബുദ്ധമതത്തെ അംഗീകരിക്കുന്നില്ല. ബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്, എന്നിട്ടും നമ്മൾ അംഗീകരിക്കുന്നില്ല. എന്താ കാരണം? ഈ സഹജിയ പറഞ്ഞായിരുന്നല്ലോ, അതിലിപ്പോ കുറെ ആ വിഭാഗത്തിൽ തന്നെ കുറെ ഗുരുക്കന്മാരും കുറെ ഡോക്യുമെന്ററീസ് കുറെ ഇതൊക്കെ വരുന്നുണ്ട്. നമുക്ക് വീഡിയോസ് ഒക്കെ നമ്മള് ഇതില് യൂട്യൂബിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതിൽ സഹജിയാന്ന് നമ്മൾ അവരെ എങ്ങനെയാ കണ്ടെത്താൻ സാധിക്കുക? ആരുടെ വീഡിയോസ് ആണ്? കുറെ ഈ സഹജിയാസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ തന്നെ കുറെ ഗ്രൂപ്പുകാരുണ്ട് ഇപ്പൊ. പല ഗ്രൂപ്പുകാരും. അതെ.
നമ്മൾ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഒഴിവാക്കുക. നമ്മളുടെ കറക്റ്റ് ആയിട്ടുള്ള ഇസ്കോണിന്റെ കീഴിലുള്ള ഒതന്റിക് ആയിട്ടുള്ളത് ഫോളോ ചെയ്യുക. പിന്നെ നമ്മളെ ശിക്ഷാഗുരുവായിട്ടുള്ള ഇത് അങ്ങനെ ഒരുപാട് പേര് ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ഇതായതുകൊണ്ട് ഓരോ റീൽസ് ലൈക്സ് കൂട്ടാനും അതിനൊക്കെ ഒരുപാട് ആൾക്കാർ പലതും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ശാസ്ത്രത്തിൽ ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടാൽ മനസ്സിലാവും ഇവർ ഈ ചെയ്യുന്നതൊന്നും കറക്റ്റ് അല്ല എന്നുള്ളത്. ഈ ഒരു സാഹചര്യം ഇനി അത് കൂടി കൂടി വരും. ലൈക്സ് കൂട്ടാനും അല്ലേ, ഒരുപാട് ആൾക്കാരിൽ എത്തിക്കാനും വേണ്ടി പലതും ചെയ്യുന്നുണ്ട് പലരും. ഭഗവാന്റെ ലഡ്ഡു ഗോപാലിനെ വെച്ചിട്ട് ലഡ്ഡു ഗോപാലിന് ആഹാരം കൊടുക്കുന്നത് ഉറക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഒക്കെ വരാറുണ്ട് അല്ലേ. അപ്പൊ അതെല്ലാം ഒന്നും ഒതന്റിക് അല്ല. അവരിത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും, കൂടുതൽ ആൾക്കാർ കാണാൻ. അപ്പൊ നമ്മള് ആ കറക്റ്റ് സോഴ്സിൽ നിന്നുള്ളത് മാത്രം നോക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുറെയൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ വെറുതെയാണ് എന്നുള്ളത്. അപ്പൊ നമ്മളെ ബുദ്ധമതം എന്തുകൊണ്ട് നമ്മള് നിരാകരിക്കുന്നു? അദ്ദേഹം അവിടുത്തെ തത്വം പറയുന്നതൊന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നതൊന്നും വൈദികമായിട്ടുള്ള കാര്യമായിട്ട് ബന്ധമുണ്ടായിട്ടില്ല. വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ആദ്യം തന്നെ എന്ത് ചെയ്തു? ഈ സ്ക്രിപ്റ്റേഴ്സിനെയൊക്കെ അങ്ങ് റിജക്ട് ചെയ്തു. ശാസ്ത്രങ്ങളെ ഫോളോ ചെയ്യുന്നില്ല, ശാസ്ത്രങ്ങളെ എടുത്ത് കളയുകയാണ് ചെയ്തത് അല്ലേ. അപ്പൊ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ് ബുദ്ധന്റെ അവതാരം. കാരണം എന്തുകൊണ്ടാണ് ബുദ്ധ അവതാരത്തിന്റെ ഉദ്ദേശം എന്ന് പറയാൻ കാരണം അതിവിടെ പറയുന്നുണ്ട്. വേദങ്ങളുടെ പേരിൽ ഒരുപാട് ഹിംസ നടക്കുന്നുണ്ടായിരുന്നു. വേദങ്ങളില് ചിലയിടത്തൊക്കെ ഹിംസ അനുവദനീയമാണ് എന്ന് പറയുന്നത് അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവർ ഈ മാംസാഹാരം കഴിക്കാൻ വേണ്ടി വേദങ്ങളെ വേദങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പൊ വേദങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് മാംസാഹാരം പോലുള്ള ഹിംസാകർമ്മങ്ങൾ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ നിർത്താൻ വേണ്ടിയാണ് ബുദ്ധനായിട്ട് അവതരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? വേദങ്ങളെ നിരാകരിച്ചു. അപ്പൊ ആ വേദങ്ങളെ നിരാകരിച്ചത് കൊണ്ടാണ് നമ്മൾ ബുദ്ധമതത്തെ ഫോളോ ചെയ്യാത്തത്. അത് ഇവിടെ പറയുന്നുണ്ട്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്തവരും മതഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കാത്തവരും എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. ബുദ്ധമത തത്വങ്ങളിൽ നിന്ന് ഇതിന് ഒരു ഉദാഹരണം കണ്ടെത്താൻ കഴിയും. ഭഗവാൻ ബുദ്ധൻ ഉന്നതമായ ഒരു ക്ഷത്രിയ കുലത്തിലാണ് ജനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ വെളിപാടുകൾക്ക് വൈദികമായ നിഗമനങ്ങളുമായി ബന്ധമില്ലാതിരുന്നത് കൊണ്ട് നിരാകരിക്കപ്പെട്ടു. അപ്പൊ അതാണ് വൈദിക ഗ്രന്ഥങ്ങളെ അദ്ദേഹം നിരാകരിച്ചു. വൈദിക ഗ്രന്ഥങ്ങളെയൊക്കെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് നമ്മൾ അത് ഫോളോ ചെയ്യാത്തത്. പിന്നീട് അശോക ചക്രവർത്തി വന്നു. അശോക ചക്രവർത്തി എന്ത് ചെയ്തു? ഈ ബുദ്ധമതം ഫുള്ള് സ്പ്രെഡ് ചെയ്തു, ഇന്ത്യ മൊത്തത്തിൽ അങ്ങ് വ്യാപിപ്പിച്ചു. അതിനുശേഷം പിന്നെ അടുത്ത ആരാണ് അവതരിച്ചത്? ഈ ബുദ്ധമതത്തെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ആര് വന്നു? ശങ്കരാചാര്യർ അല്ലേ. ശങ്കരാചാര്യർ വന്നു. അപ്പൊ ശങ്കരാചാര്യർ വന്ന് തിരിച്ച് വേദങ്ങളെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ബുദ്ധൻ വന്ന് നിർത്തി ഒഴിവാക്കിയ നിരാകരിച്ചതിനെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ ശങ്കരാചാര്യർ വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് ബുദ്ധമതം ഒരുവിധം മാറി. ഇപ്പം ഇന്ത്യക്ക് വെളിയിലാണല്ലേ കുറെ ബുദ്ധമതം സ്വീകരിച്ചിട്ടുള്ളവര്. അപ്പൊ അത് ശങ്കരാചാര്യർ വന്നതോടാണ്, അവതാരത്തോടെയാണ് ബുദ്ധമതം ഭാരതത്തിന്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് തള്ളപ്പെട്ടത്. വൈദിക പുസ്തകങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തതാണ് ബുദ്ധമതം ഉൾപ്പെടെയുള്ള പല മതങ്ങളും. ബുദ്ധ ഭഗവാന് അസംഖ്യം ഭക്തന്മാരുണ്ടെന്നും അവരൊക്കെ ബുദ്ധ ഭഗവാന് ഭക്തിയുത സേവനം നടത്താറുണ്ടെന്നും അവർ പറയും. രൂപഗോസ്വാമി പറയുന്നത് ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരായി അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാ? കാരണം അവരെ വേദങ്ങളൊന്നും പഠിക്കുന്നില്ല, വേദജ്ഞാനമില്ല. ബുദ്ധനെ കൃഷ്ണന്റെ അവതാരമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. വേദം പഠിക്കുക എന്നാൽ ഭഗവാന്റെ പരമോന്നതത്വം എന്ന നിഗമനത്തിൽ എത്തുക എന്നതാണ്. അതുകൊണ്ട് ഭഗവാന്റെ പരമോന്നതത്വത്തെ അംഗീകരിക്കാത്ത ഒരു മതതത്വവും സ്വീകരിക്കാൻ ആവില്ല. അതാണ് പറയുന്നത്. പിന്നെ ബുദ്ധ ഭഗവാനെ കൃഷ്ണന്റെ അവതാരമായി ശ്രീമദ് ഭാഗവതം അംഗീകരിക്കുന്നു. എന്നാൽ ബുദ്ധന്റെ അവതാരം നാസ്തിക വിഭാഗത്തെ വിഭ്രമിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് അതേ ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ആ ഒരു വിഭാഗത്തെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി അവതരിച്ച ആ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ് ബുദ്ധന്റെ അവതാരം വന്നത്. അടുത്തതായിട്ട് നമ്മളിവിടെ നമ്മളെ സ്ലൈഡിൽ നോക്കുമ്പോൾ
എന്താണ് പുണ്യാത്മാക്കളുടെ കാലടി പിന്തുടരുക അല്ലെ. അപ്പൊ അതിനകത്ത് ഭഗവത്ഗീതയിലെ 4.34 ആ ശ്ലോകം എന്താണ്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അപ്പൊ ഇവിടെ ശ്രീല രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവർ രണ്ടുപേരും ഉയർന്ന പൊസിഷനിൽ ഇരിക്കുവായിരുന്നു അല്ലെ. നവാബ് ഹുസൈൻ ഷായുടെ മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന സാഖിർ മാലിക്കും ദാബിർ ഖാസി. അപ്പൊ ഈ രണ്ടു പേര് ആ പൊസിഷൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് അവര് വന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷണം സ്വീകരിക്കാണ്. അദ്ദേഹത്തിൽ വന്ന് വിനയപൂർവ്വം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവര് വന്നത് അല്ലെ. വിനയപൂർവ്വം തന്റെ ഗുരുവിനെ സമീപിച്ചു, അദ്ദേഹത്തിനെ സേവ ചെയ്തു, അദ്ദേഹത്തിന്റെ കാൽപാദം പിന്തുടരുകയാണ്. പിന്നീട് ധൃതരാഷ്ട്രന്റെ അന്വേഷണവും അർജുനന്റെ അന്വേഷണവും അതെന്താണ് വ്യത്യാസം? നമ്മൾ ഭഗവത്ഗീതയിൽ ധൃതരാഷ്ട്ര അന്വേഷിക്കുന്നതും അർജുനന്റെ അന്വേഷണത്തിലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ധൃതരാഷ്ട്രം എന്താണ് ചോദിക്കുന്നത്? എന്റെ മക്കളും പാണ്ഡു പുത്രൻ എന്ത് ചെയ്യുന്നു? എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? അപ്പൊ എപ്പോഴും ഒരു സ്വാർത്ഥ ചിന്താഗതിയാണ് അല്ലെ. അതേസമയം അർജുനൻ എങ്ങനെയായിരുന്നു? അർജുനനെ ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും അർജുനനും ഒരു എന്താ മൊത്തത്തിൽ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള ചിന്താഗതിയായിരുന്നു. ധൃതരാഷ്ട്രന്റെ സ്വാർത്ഥ ചിന്താഗതിയായിരുന്നു. ഇനി മറ്റൊരു ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ അർജുനൻ അന്വേഷിക്കുന്നു ഭഗവാന്റെ അടുത്ത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അന്വേഷിക്കുന്നതിന് മുമ്പ് അർജുനൻ എന്ത് ചെയ്തു? കാർപ്പണ്യദോഷോ ഭവതാ സ്വഭാവ ഗച്ഛാമിതാം ധർമ്മസമ്മൂഢ ചേത. പിന്നെന്താ ചെയ്യുന്നത്? അതാണ് ഭഗവാന്റെ ശിഷ്യനാകും. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അതായത് ഭഗവാനെ ഗുരുവായി സ്വീകരിച്ചു. എന്നിട്ട് ഭഗവാനിൽ നിന്ന് ഉപദേശം കേട്ടു. അർജുനൻ ആ ഉപദേശം അനുസരിച്ച് പ്രവർത്തിച്ചു. ധൃതരാഷ്ട്രം ഇതുപോലെ പലരും ഉപദേശിക്കാനുണ്ടായിരുന്നു അല്ലെ. ഭീഷ്മർ ഉപദേശിച്ചു, വിതുരർ ഉപദേശിച്ചു, ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ഉപദേശിച്ചു. പക്ഷേ ധൃതരാഷ്ട്രം ഒരിക്കലും അവരുടെ അടുത്ത് ആ ഒരു ശിഷ്യത്വം പാലിച്ചില്ല. എപ്പോഴും സ്വാർത്ഥ ചിന്താഗതിയായിരുന്നു. ആരും പറഞ്ഞ കേട്ടില്ല. അപ്പൊ അതാണ് നമ്മൾ അന്വേഷണം എങ്ങനെയായിരിക്കണം. ആദ്യം നമ്മൾ ഗുരുവിനിൽ നിന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ മതതത്വങ്ങൾ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ ഗുരുവിനെ പ്രണമിച്ച് വേണം അന്വേഷിക്കാൻ. അതാണ് 5-മത്തത്. നമ്മളെ ബുക്കില് 89 പേജില് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം, അതാണ് 5-മത്തത്. അപ്പൊ അന്വേഷണം എങ്ങനെയായിരിക്കണം? ഇപ്പൊ അതിന്റെ ഉദാഹരണമാണ് ധൃതരാഷ്ട്രം അന്വേഷിച്ചത് എങ്ങനെയാണ്, അർജുനൻ അന്വേഷിച്ചത് എങ്ങനെയാണ്. അർജുനൻ ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം കാര്യങ്ങൾ സ്വീകരിച്ചു, അതനുസരിച്ച് പ്രവർത്തിച്ചു. അതുപോലെ ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി അവരത്രയും ഉയർന്ന സ്ഥാനത്തിരുന്നിട്ടും പണ്ഡിതരായിട്ടും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് അവരെങ്ങനെ സമീപിച്ചു എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പം അന്വേഷിക്കുന്നു, നിത്യമായ മതതത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കണം അല്ലെ. രൂപ ഗോസ്വാമിക്ക് ഇപ്പം ഭക്തിരസാമൃത സിന്ധു എഴുതാൻ കാരണം എന്താണ്? പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ടിൽ വെച്ച് 10 ദിവസം ചൈതന്യ മഹാപ്രഭു നിർദ്ദേശം കൊടുത്തു. അപ്പൊ ആ അന്വേഷണങ്ങൾക്ക് ഓരോ ഉത്തരങ്ങൾ അവർക്ക് കിട്ടുകയാണ്. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധിതമാകും. ഇനി 6-മത്തത് ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ്? ഹൃദയപൂർണമായ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിന്റെ പ്രാധാന്യം. അപ്പൊ അതില് ശിക്ഷയും ദീക്ഷയും മനസ്സിലാക്കുക. ശ്രീല പ്രഭുപാദരുടെ വിവിധ മാനസികാവസ്ഥകളും ആഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിവിധ ശിഷ്യന്മാർക്ക് പാരമ്പര്യമായി ലഭിച്ചു. ഇസ്കോണിലെ എല്ലാ അംഗങ്ങളും പ്രാഥമിക ശിക്ഷാ ഗുരുവായി ശ്രീല പ്രഭുപാദ അല്ലെ. നമ്മളെ പ്രീ എമിനന്റ് ശിക്ഷാ ഗുരു എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദരാണ്. അപ്പൊ നമുക്ക് ഗുരു എന്ന് പറയുമ്പോൾ 2 പേര് വരുന്നുണ്ട്: ദീക്ഷാ ഗുരു, ശിക്ഷാ ഗുരു. എന്താണ് വ്യത്യാസം? ദീക്ഷാ ഗുരു, ശിക്ഷാ ഗുരുവിന്റെ ഒറ്റൊരാളെ ഉണ്ടോ? ദീക്ഷാ ഗുരു ഒരാളാണ്. ശിക്ഷാ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ഗുരുക്കന്മാരെ കാണും.
പിന്നെ ദീക്ഷാഗുരു എന്താ നമുക്ക് ചെയ്യുന്നത്? നമുക്ക് നാമകരണം, നമുക്ക് നാമം തരുന്നുണ്ട് അല്ലെ, നമുക്ക് പേര് തരുന്നു. കൂടാതെ നമ്മളുടെ പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. നമ്മളുടെ ഉത്തരവാദിത്വം എടുക്കുകയാണ് അല്ലെ. ദീക്ഷാഗുരു ആണ് ആ ഉത്തരവാദിത്വം നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒഫീഷ്യലായിട്ട് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് ദീക്ഷാഗുരുവാണ്. അപ്പൊ ശിക്ഷാഗുരുവിന്റെ പ്രാധാന്യം ഉണ്ടോ? ശിക്ഷാഗുരു വേണോ? ദീക്ഷാഗുരു ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ശിക്ഷാഗുരു? ശിക്ഷാഗുരുവാണ് മാതാജി നമുക്ക് അറിവുകൾ, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ ആ പറഞ്ഞിരുന്നു. കാരണം നമുക്ക് ദീക്ഷാഗുരുവിനെ എപ്പോഴും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല അല്ലെ. ദീക്ഷാഗുരുവിനെ എപ്പോഴും നമുക്ക് പോയി, കാരണം അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അപ്പോൾ നമുക്ക് ആ, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ശിക്ഷണം കിട്ടാനായിട്ടും നമ്മൾ ശിക്ഷാഗുരുവിനെ സമീപിക്കണം. അപ്പൊ ശിക്ഷാഗുരുവും വളരെ പ്രധാനമാണ്. ദീക്ഷാഗുരു മാത്രമല്ല, ശിക്ഷാഗുരുവും പ്രധാനം. ശിക്ഷാഗുരു പക്ഷെ ഒരു വ്യക്തി ആയിരിക്കത്തില്ല, ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരിക്കും. ഇവിടെ ഉദാഹരണം ആയിട്ട് ശ്രീല നരോത്തം ദാസ് താക്കൂർ, ശ്യാമാനന്ദ പ്രഭു, ശ്രീനിവാസ ആചാര്യ എന്നിവർ ശ്രീല ജീവ ഗോസ്വാമിയുടെ കീഴിൽ പഠിക്കുന്നു. അപ്പൊ ഈ പറയുന്ന നരോത്തം ദാസ് താക്കൂർ, ശ്യാമാനന്ദ് പണ്ഡിറ്റും ശ്രീനിവാസ ആചാര്യരുടെ ഒന്നും ദീക്ഷാഗുരു അല്ല ജീവ ഗോസ്വാമി, അവരുടെ ശിക്ഷാഗുരുവാണ്. ഓരോരുത്തരും പലയിടത്തു നിന്നാണ് ദീക്ഷ എടുത്തത് അല്ലെ. നരോത്തം ദാസ് താക്കൂറിന്റെ ഗുരുവാണ് ലോക്നാഥ് ഗോസ്വാമി. ശ്യാമാനന്ദ പ്രഭുവിന്റെ ഗുരു ആരാണ്? ഹൃദയ ചൈതന്യ ആചാര്യ, അങ്ങനെ ഒരു ആചാര്യൻ. ശ്രീനിവാസ് താക്കൂറിന്റെ നമ്മുടെ ഗോസ്വാമികളിൽ ഗോപാല ഭട്ട ഗോസ്വാമിയുടെ ശിഷ്യനാണ് ശ്രീനിവാസ ആചാര്യ. അപ്പോൾ ദീക്ഷാ ഗുരു വേറെയാണ് ഇവരുടെ 3 പേരുടെയും. പക്ഷെ അവര് ശിക്ഷണം സ്വീകരിച്ചത് ജീവ ഗോസ്വാമിയുടെ കീഴിൽ പഠിക്കാൻ വന്നു. അപ്പൊ ശിക്ഷാ ഗുരു നമുക്ക് പ്രധാനമാണ്. ആത്മീയ ഗുരു സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ദീക്ഷാ ഗുരു മാത്രമല്ല, നമുക്ക് ശിക്ഷാ ഗുരുക്കന്മാരും വേണം എന്ന് മനസ്സിലാക്കാം. 20 ഇനങ്ങൾ എല്ലാം വളരെ പ്രധാനമാണ്. ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഗുരുമുഖ പത്മാവാക്യ ചിത്തത്തെ കൊരിയായിക്ക അരനാ കൊരി ശ്രീമദ് ഭാഗവതം ഗൗരവത്തോടെ ആത്മീയ ഗുരുവിനോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പഠിക്കണം. പരമോന്നതനായ ഈശ്വരനെ സേവിക്കുന്നതിനും സ്നേഹിക്കുന്നതിനുമുള്ള വേദിയായി ഒരാളെ ഉയർത്തുന്ന മതപരമായ പ്രക്രിയയാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ശിഷ്യന്റെ മനോഭാവം ആത്മീയ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം. അപ്പോൾ ആത്മീയ പരിജ്ഞാനം മനസ്സിലാക്കാൻ അവന് വളരെ എളുപ്പമായിരിക്കും. ഈ പിക്ചറിൽ കാണിക്കുന്ന എന്താ? ആരാന്ന് മനസ്സിലായി കാണാമല്ലോ. ഫേമസ് ആയിട്ടുള്ള ഒരു പിക്ചറാണ്. ശീല പ്രഭുപാദന് ശിഷ്യന്മാർ. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, ഇവിടെ നമുക്ക് കാണാം ശ്രീല പ്രഭുപാദർ അല്ലെ. അപ്പം ശ്രീല പ്രഭുപാദർ എപ്പോഴും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കും. നല്ലൊരു ലിസണർ ആയിരുന്നു. എപ്പോഴും കേൾക്കാൻ വളരെ ആത്മാർത്ഥതയോടുകൂടിയായിരുന്നു അദ്ദേഹം കേൾക്കുന്നത്. അപ്പൊ അത് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അത് ശ്രദ്ധിക്കുമായിരുന്നു. ഇവൻ നല്ല ഒരു ശ്രോതാവാണ്, ശ്രദ്ധയോടെ ആത്മാർത്ഥതയോടെ കേൾക്കുന്നു. അപ്പൊ ആ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം ശിഷ്യന്റെ മനോഭാവം. അങ്ങനെ ഗുരുവിന്റെ ആജ്ഞകൾ അതേപടി തന്റെ മനസ്സിൽ തന്റെ ജീവനായി കരുതി മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് തീർച്ചയായും ആത്മീയ പരിജ്ഞാനം മനസ്സിലാക്കാൻ, അവര് പെട്ടെന്ന് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. മാതാജി ഒരു സംശയം. ഇതിപ്പോ മാതാജി പറയുന്ന ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പൊ മാതാജി പറയുന്ന ഈ ഭാഗം ഏത് അഞ്ചിലെ ഭാഗമാണ്? എവിടുന്ന്? അല്ലല്ല, ഇത് ഗുരുവിനെ സ്വീകരിക്കുന്നതിന്റെ ബാക്കി സ്ലൈഡ് ആയിരുന്നു ഇത്. 5ന്റെ അല്ല, നമ്മുടെ 1, 2, 3 ഇല്ലേ, അതിന്റെ ഭാഗമാണ് കേട്ടോ സ്ലൈഡില്. 5ാമത്തെ അല്ല. 1, 2, 3 അത്രയും 1, 2, 3, 4, 5 എല്ലാത്തിലും വരുന്നതാണ്. അത് കോമൺ ആയിട്ട് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ സ്ലൈഡിൽ മാത്രമുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ 6 നമ്മൾ പോയിട്ടില്ല. 5 വരെ ഉള്ളത് വരെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയേക്കുന്നത്. അപ്പൊ ഞാൻ സ്ലൈഡിൽ വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയതാണ്. ഇതും ഗുരുവിന്റെ ഇവിടെ വരുന്നതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഉദ്ധവ,
ആത്മീയ എൻ്റെ പ്രിയപ്പെട്ട ഉദ്ധവ, ആത്മീയ ഗുരുവിനെ എൻ്റെ പ്രതിനിധിയായി മാത്രമല്ല എൻ്റെ ആത്മാവായി അംഗീകരിക്കണം. അവനെ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനായി ഒരേ തലത്തിൽ പരിഗണിക്കരുത്. ഇത് നമ്മൾ നേരത്തെ ഗുരുവിനെ സ്വീകരിക്കുന്ന അവിടെ ഈ ഇത് പറഞ്ഞിരുന്നു അല്ലേ? ഈ എക്സാമ്പിൾ ബുക്കിലുള്ളതാണ്, 79ാമത്തെ പേജിൽ. ഉണ്ട്. അതാണ്. അപ്പൊ ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് ശ്രീല നരോത്തം ദാസ് താക്കൂർ തന്റെ ഗുരു ശ്രീല ലോക്നാഥ് ഗോസ്വാമിയെ പാദസേവാപരമായി സേവിക്കുന്നതാണ്. അപ്പൊ ലോക്നാഥ് ഗോസ്വാമി ആരെയും ഗുരുവായിട്ട് ശിഷ്യനായിട്ട് സ്വീകരിക്കാത്ത ഗോസ്വാമിയായിരുന്നു. ആരെയും താൻ ആർക്കും ഗുരു ആകില്ല എന്ന് തീരുമാനിച്ച വ്യക്തിയാണ്. പക്ഷെ നരോത്തം ദാസ് താക്കൂർ അത്രയും താഴ്മയോടെ മറ്റൊരു ശിഷ്യനും ചെയ്യാത്ത തലത്തിലുള്ള അത്രയും രീതിയിൽ അദ്ദേഹത്തിന് സേവ ചെയ്തു. അപ്പൊ ആ പാദസേവ സേവിച്ചത് കണ്ട് ലോക്നാഥ് ഗോസ്വാമി അദ്ദേഹത്തിന് ശിഷ്യനായി സ്വീകരിച്ചതാണ്. കാരണം ഇദ്ദേഹം ലോക്നാഥ് ഗോസ്വാമിയെ കണ്ടപ്പോഴേ നരോത്തം ദാസ് താക്കൂറിന്റെ ആഗ്രഹമായിരുന്നു, എനിക്ക് അദ്ദേഹത്തിന്റെ ശിഷ്യനാകണം, അദ്ദേഹമായിരിക്കണം എൻ്റെ ഗുരു എന്ന്. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, താൻ ആരെയും ശിഷ്യനായി സ്വീകരിക്കില്ല എന്ന്. അപ്പൊ എന്നും അദ്ദേഹത്തിനെ സേവ ചെയ്യാൻ അദ്ദേഹം അറിയാതെ തന്നെ ഇദ്ദേഹം സേവ ചെയ്യുമായിരുന്നു. ലോക്നാഥ് ഗോസ്വാമി വിസർജനം ചെയ്തിട്ട് പോകുമ്പോൾ അദ്ദേഹം കാണാതെ തന്നെ വന്ന് അവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്യുമായിരുന്നു ഈ ശിഷ്യൻ. അങ്ങനെ ഒരു ദിവസം ഇത് ആരാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് കണ്ടു. അപ്പൊ അത്രയും താഴ്മയോടെ വിനയത്തോടെ എങ്ങനെയും തൻ്റെ ഗുരുവിനെ, ആചാര്യനെ സേവ ചെയ്യുന്ന ആ മനസ്സാണ് ഭക്തന് വേണ്ടത്. അതിന് ഉദാഹരണമാണ് നരോത്തം ദാസ് താക്കൂർ ഗുരുവായിട്ടുള്ള ശ്രീല ലോക്നാഥ് ഗോസ്വാമിയുടെ പാദസേവ പരമായി സേവിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മൾ. അപ്പൊ 5 കഴിഞ്ഞു. ഇനി നമുക്ക് 6ാമത്തേലോട്ട് പോകാം. 6ാമത്തത് സ്ലൈഡിൽ ഇല്ല, നമുക്കപ്പോൾ ബുക്കിലേക്ക് നോക്കാം. 6ാമത്തത് കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. ഭൗതികമായ ഐന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി വിഷ്ണുലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി നമ്മളുടെ സുഖങ്ങളെയൊക്കെ മാറ്റിവെക്കുക. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന തപശ്ചര്യ അല്ലെ? ഇപ്പൊ നമ്മൾ ഏകാദശി എടുക്കുന്നുണ്ട്. ഏകാദശി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. ആ ദിവസം നമ്മൾ എന്താ ചെയ്യുക? എല്ലാം മാറ്റിവെച്ച് നമ്മളെ ഭക്ഷണം എല്ലാം നിയന്ത്രിച്ച് നമ്മൾ ഭഗവാനെ സേവ ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇപ്പം തണുപ്പുള്ള സമയത്തൊക്കെ രാവിലെ എണീക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് നമ്മൾ നേരത്തെ എണീക്കുന്നു, മംഗളാരതി തൊഴുന്നു, പിന്നെ മറ്റ് ഭൗതിക കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുന്നു അല്ലെ? ഭൗതികമായിട്ടുള്ള പലരും ഫ്രീ ടൈമിൽ എന്തൊക്കെയാണ്, TV കാണുന്നു, മൊബൈലിൽ റീൽസ്, അത് സിനിമ കാണുന്നു, പിന്നെ എവിടെ മോളിൽ പോകുന്നു. നമ്മൾ അതെല്ലാം നമ്മളെ സമയം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റിവെക്കുന്നു. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു അല്ലെ? അതെല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അസത് സംഘം, മറ്റ് തെറ്റായിട്ടുള്ള അസോസിയേഷനൊക്കെ മാറ്റി ഭക്തന്മാരുടെ സംഘം നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നു. അപ്പൊ അതെല്ലാം ഭഗവത് പ്രീതിക്ക് വേണ്ടി. അപ്പൊ അത് കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായിട്ടുള്ളത് നമ്മൾ ത്യജിക്കണം. 7ാമത്തത് പുണ്യഭൂമിയിലെ വാസം. പുണ്യഭൂമിയിലെ വാസം എന്ന് പറയുമ്പോൾ, പുണ്യഭൂമി എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ തീർത്ഥസ്ഥാനം എന്ന് പറയും, പിന്നെ ധാം എന്ന് പറയും. ഇത് രണ്ടിന്റെ വ്യത്യാസം എന്താണെന്നറിയാം? തീർത്ഥസ്ഥലം പിന്നെ ധാം. ധാം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അവതാരം കൊണ്ട് ഭഗവാൻ അവിടെ നിത്യമായിട്ട് വസിക്കുന്ന സ്ഥലമാണ് ധാം അല്ലെ? ഭഗവാന്റെ ലീലകൾ നിത്യമായി നടക്കുന്ന സ്ഥലം. വൃന്ദാവൻ ധാം, മായാപൂർ ധാം, ജഗന്നാഥ് പുരി ധാം, ദ്വാരകാധാം. തീർത്ഥ സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ ശുദ്ധ ഭക്തന്മാരുടെ സംഘം കിട്ടുന്നതാണ് നമ്മൾ തീർത്ഥ സ്ഥാനം എന്ന് പറയുന്നത്. അവിടെ ശുദ്ധ ഭക്തന്മാരുണ്ടാവും, അപ്പൊ അവരുടെ സംഘം ലഭിക്കുന്നതാണ് തീർത്ഥസ്ഥാനം. അപ്പോൾ നമ്മൾ പുണ്യഭൂമിയിലെ വാസം, ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠലോകവും സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭവും കാത്തിരിക്കുന്നതായി സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ഈ പുണ്യഭൂമിയിൽ വാസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടും കൂടും എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പാക്ക് ചെയ്ത് ഇവിടുന്ന് എല്ലാം എടുത്ത് അങ്ങ് പോവുക എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ പ്രാക്ടിക്കൽ അല്ലല്ലേ, നമുക്ക് എല്ലാവർക്കും പോയി ഡാമുകളിൽ മാറി താമസിക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മളുടെ അവബോധം, നമ്മുടെ മനസ്സിൽ കൊണ്ട് നമ്മൾ ഡാമിൽ വസിക്കുക. പിന്നെ പ്രഭുപാദർ ഇപ്പോൾ നമ്മുടെ ശ്രീല പ്രഭുപാദർ ഉള്ളത് കൊണ്ട് എല്ലായിടത്തും ലോകമെമ്പാടും ഭഗവാൻ ഓരോ ധാം കൊണ്ടുവന്നു. ഇസ്കോൺ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാൻ വസിക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ നിൽക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ധാമിൽ വസിക്കുകയാണ്. അപ്പോൾ ധാം വാസം എന്ന് പറയുമ്പോൾ ആ ധാമിൽ തന്നെ പോകാൻ പ്രാക്ടിക്കൽ പറ്റില്ലെങ്കിലും നമുക്ക് ആ ഭഗവാൻ വസിക്കുന്ന ആ ക്ഷേത്രങ്ങൾ നമുക്ക് പ്രഭുപാദയുടെ കാരുണ്യം കൊണ്ട് എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ക്ഷേത്രങ്ങളിൽ വസിക്കുക എന്ന് പറയുമ്പോഴും അത് ധാമിൽ വസിക്കുന്നതിന് തുല്യമാണ്. ഇനി ബ്രഹ്മപുരാണത്തിൽ പറയുന്നതാണ് നമ്മളെ ജഗന്നാഥപുരി ക്ഷേത്രം. അവിടെ ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠത്തിൽ നിന്ന് നോക്കുന്നവർ കാണുന്നത് എങ്ങനെയാ? അതായത് ഉപരി ലോകത്ത് നിന്ന്, ഇപ്പൊ സ്വർഗലോകത്ത് നിന്ന് ദേവന്മാരൊക്കെ വന്ന് താഴോട്ട് നമ്മളുടെ ഈ പുരിയിൽ താമസിക്കുന്നവരെ കാണുമ്പോൾ അവരെ എങ്ങനെയാ കാണുന്നതെന്നോ, വൈകുണ്ഠവാസികളെ പോലെയാണ് കാണുന്നത്. അതായത് ചതുർബാഹുക്കളായിട്ടാണ് കാണുന്നത്. ജഗന്നാഥപുരിയിലെ ആളുകളെ ദേവന്മാർ കാണുന്നത് ചതുർബാഹുവായ വൈകുണ്ഠന്റെ രൂപത്തിലാണ്. അതായത് വൈകുണ്ഠവാസികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ രൂപമുള്ളവ, സാരൂപ്യ മുക്തിയിലെത്തിയ ഭക്തന്മാരാണ്. അതേപോലെ ചതുർബാഹുക്കളായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നു. ഇനി നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ അതൊന്ന് വായിക്കാമോ ആരെങ്കിലും? ദേശണം വായിച്ചോളൂ. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ സൂതഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലിക്കേൾപ്പിച്ചു. ഗംഗാനദിയുടെ പ്രാധാന്യം വ്യക്തമാക്കി. ശ്രീകൃഷ്ണന്റെ പാതാരബിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസി പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. അപ്പൊ ഗംഗാജലം ഒഴുകുന്നിടത്ത് ഉള്ള ജനങ്ങൾ, അല്ലെ ഗംഗയുടെ തീരത്ത്, ഗംഗാ നദി ഉള്ള സ്ഥലത്ത് വസിക്കുന്നവർ, അവരെ ആന്തരികമായും ബാഹ്യമായും പവിത്രീകരിക്കപ്പെടുകയാണ്. ഇപ്പൊ ജലം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാൽപാദത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ അവിടെ തുളസി പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന് എന്ന് പറയുന്നത്. അടുത്തത് 8ാമത്തത്, ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ. അപ്പൊ നമ്മൾ ആവശ്യത്തിൽ കൂടുതലായാൽ എന്താ കുഴപ്പം? നമ്മളുടെ സമയവും നമ്മളുടെ എനർജി എല്ലാം ആ ഭൗതിക വസ്തുവിനെ നോക്കാൻ വേണ്ടിയായിരിക്കും, അല്ലേ? നമ്മളിത് ഭക്തി ഉപദേശാമൃതത്തിലൊരു ശ്ലോകമുണ്ട്, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അതേതാണെന്നറിയാമോ? ഭക്തിക്ക് തടസ്സമായിട്ടുള്ള 6. അത്യാഹാര, ആഗ്രഹ, ജനസംഘർഷലൗര്യം. ഇതിലെ ഈ അത്യാഹാരം അതാണ് ഇവിടെ പറയുന്നത്. അത്യാഹാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭക്ഷണം കഴിക്കുക, കൂടുതൽ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുക. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കും. അപ്പം അത് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചില സങ്കല്പം എടുക്കും, അല്ലേ? ഇപ്പൊ ചിലരാണ് ആ കാർത്തിക മാസം തുടങ്ങി, ഇനി ഞാൻ ഇന്ന് മുതൽ 64 മാല ജപിക്കും എന്ന് സങ്കല്പം എടുക്കും. ആദ്യത്തെ ഒരു 2-3 ദിവസം അത് ചെയ്യാൻ പറ്റും, പിന്നെ അങ്ങോട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയും ചെയ്യാം. നമ്മളാൽ പറ്റുന്ന എത്രയാണോ അത് മാത്രമേ നമ്മൾ സങ്കല്പം എടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നത് എന്താണ്, അത് ഒരു അപരാധമായി മാറും. അതിവിടെ പറയുന്നുണ്ട്. നാരദീയ പുരാണം ഇങ്ങനെ നിഷ്കർഷിക്കുന്നു: ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ ഒരു സാധനവും സ്വീകരിക്കരുത്. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ മാത്രമല്ല, ഇപ്പൊ പലരും നമ്മളിപ്പോ ഇതിലേക്ക് കുറച്ച് നാൾ ഇരിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള വിരക്തി തോന്നും. അപ്പൊ കൂടുതലും നമ്മൾ ഭൗതികമായിട്ടൊന്നും ആസക്തി ഉണ്ടാവില്ല. പക്ഷെ ഭക്തിയിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് പറയും, ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്കാവുന്നതിൽ കൂടുതൽ ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളരുതെന്നും ഈ പറഞ്ഞതിൽ സാരം. ഉദാഹരണം, ജപമാലയിൽ 1000 ഉരുവെങ്കിലും എന്നും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാകുന്നില്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് എണ്ണം എടുക്കുക എന്ന് പറയും, അല്ലെ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു സങ്കല്പം എടുത്ത്
അത് ഭക്തിയുത നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷകരാവും. നമ്മൾ വാക്ക് പറഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഉപേക്ഷകരാവും. അത് തെറ്റാണ്, അത് കുറ്റകരമാണ്. അപ്പൊ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഭക്തി സേവനത്തിൽ പുരോഗതി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന ഒരു സങ്കല്പം എടുത്തിട്ട് നമ്മളത് ചെയ്താൽ നമ്മളുടെ വിശ്വാസവും കൂടും. എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്നൊരു ഒരു ഒരു സംതൃപ്തി നമുക്കുണ്ടാവും. നമുക്ക് കൂടുതൽ ഭക്തിയിൽ ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾക്ക് എടുക്കാൻ പറ്റാത്ത വലിയൊരു സങ്കല്പമൊക്കെ എടുത്ത് അത് ചെയ്തില്ലെങ്കിലോ നമുക്ക് അതിൽ ഉപേക്ഷ തോന്നും. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ വീഴ്ച സംഭവിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ ഭക്തിയുടെ പുരോഗതിയെ തടയുന്നതാണ്. അപ്പൊ നമ്മളാൽ പറ്റുന്ന രീതിയിൽ വേണം നമ്മളുടെ ഇതെടുക്കാനായിട്ട്. പിന്നീട് എന്താ പറയുന്നത്, എടുത്ത തീരുമാനം നിർബന്ധമായും നടപ്പിലാക്കുക. ഒരിക്കലും അതിന് ഭംഗം വരുത്തരുത്. ഇപ്രകാരമായാൽ അയാൾ ആത്മീയ ജീവിതത്തിൽ പുരോഗതി നേടും. ഇനി 9ാമത്തത് ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. അത് നമുക്കറിയാം അല്ലെ. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കലിന് ഇവിടെ ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ എന്താണ് പറയുന്നത്? ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി ധാർമ്മിക ജീവിതത്തിൽ പുരോഗതി നേടുമെന്ന് ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാന തത്വം അതാണ്. ചിലര് ഏകാദശി ദിവസങ്ങളിൽ എന്താ ചെയ്യുക? ആ ഭക്ഷണത്തിന്റെ പ്രാധാന്യം കൊടുക്കും. ഏകാദശി പ്രസാദം മാത്രമൊക്കെ കഴിക്കും. ചിലര് നിർജ്ജല് തന്നെ എടുക്കും. നിർജ്ജല് തന്നെ എടുത്തിട്ട് എന്ത് ചെയ്യും? ക്ഷീണമാണ്, സേവയൊന്നും ചെയ്യത്തില്ല, പോയി കിടന്ന് ഉറങ്ങും. അപ്പൊ എന്താണ്? അതെടുത്തത് കൊണ്ട് പ്രയോജനം ഉണ്ടായോ? ഏകാദശി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ദിവസം ഭഗവാനെ സേവ ചെയ്യാനാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് കൂടുതൽ നമ്മൾ ഭൗതികമായിട്ടുള്ളതെല്ലാം മാറ്റിവെച്ച് കൂടുതൽ ഭഗവാനിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ്. നമ്മൾ കൂടുതലും നാമജപത്തിനും ഭഗവത് സേവനത്തിനു വേണ്ടി മാറ്റുന്നു. അപ്പൊ ശരീരത്തിന്റെ ആവശ്യങ്ങൾ പരമാവധി കുറയ്ക്കുകയും നാമജപം പോലുള്ള കർമ്മങ്ങളിലൂടെ പരമാവധി സമയം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുകയും ചെയ്യാൻ വേണ്ടതാണ്. ഉപവാസ ദിവസം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഗോവിന്ദ സ്മരണ, തിരുനാമ ജപം. നമുക്കറിയാം ഗൗഡിയ മഠത്തില് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് ഒരു ദിവസം ഗൗഡിയ മഠത്തിൽ ചെന്നപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങുന്നു ഏകാദശി ദിവസം. അപ്പൊ പറയും, എന്താ എല്ലാവരും ഉറങ്ങുന്നത്? അത് ഇന്ന് നിർജ്ജല ഏകാദശിയാണ്, ഞങ്ങളൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ക്ഷീണം കാരണം ഉറങ്ങാണ്. അപ്പൊ പറഞ്ഞേ, വേഗം പോയി കിച്ചടി എടുത്ത് കഴിക്കുക, എല്ലാവരും സേവനത്തിന് വേണ്ടി ഇറങ്ങാൻ പറയും. അപ്പോ ഏകാദശി എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, ഗോവിന്ദനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി 10ാമത്തത് അശ്വത്ഥ പൂജ. അപ്പൊ അശ്വത്ഥ പൂജ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മള് എന്നും തുളസി ആരതി ചെയ്യും അല്ലെ. അപ്പം ഭക്തന്മാർ തുളസി ചെടിക്കും നെല്ലി വൃക്ഷത്തിലും വെള്ളം ഒഴിക്കണമെന്ന് സ്കന്ദപുരാണം നിർദ്ദേശിക്കുന്നു. ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കണം. വൈഷ്ണവരെ പ്രണമിക്കുകയും അവരെ ധ്യാനിക്കുകയും വേണം. ഇതെല്ലാം പൂർവ്വപാപങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഭക്തനെ സഹായിക്കും. നമ്മള് തുളസിയെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പറയില്ലേ, യാനി കാനി ചാപ്പാപ്പാനി ബ്രഹ്മഹത്യാദി കാണിച്ച, അതായത് ബ്രാഹ്മണ ഹത്യ ചെയ്ത പാപം പോലും ഇല്ലാതാകും. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം തുളസി ഉള്ളപ്പോൾ നമുക്ക് അത് ചെയ്യാം. നല്ല അശ്വത്ഥം ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അശ്വത്ഥത്തെ ആൽവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്യാം, നെല്ലി വൃക്ഷത്തിന് വെള്ളം ഒഴിക്കാം, അങ്ങനെ പറയുന്നു. അപ്പൊ ഇത്രയും 10 എന്ന് പറയുന്നത് എന്താണ്? പ്രവൃത്തിയാണ്, അതായത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത 10 പറയും നിവൃത്തി, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. അപ്പൊ ഇനി അടുത്തത് ഭക്തിശൂന്യയുടെ സംസർഗം ഉപേക്ഷിക്കൽ. അവിടം തൊട്ട് നമ്മളുടെ നിവൃത്തി സ്റ്റാർട്ട് ചെയ്യുവാണ്. കണ്ടോ, അത് ഡോൺസ് ആണ് അടുത്തത് വരുന്നത്. അതാണ് നമ്മളുടെ 11ാമത്തത് ഭക്തിശൂന്യരുടെ സംസർഗം ഉപേക്ഷിക്കൽ. അവിടം തൊട്ട് നിവൃത്തിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഭക്തിശൂന്യരുമായിട്ട് സംസർഗം ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഉപദേശാമൃതത്തിലും 2 ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഭക്തിയെ സഹായിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഭക്തിയെ നശിപ്പിക്കുന്നിടത്തും 2 ശ്ലോകങ്ങളിലും സംഘത്യാഗ പറയുന്നുണ്ട് അല്ലെ. അപ്പം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ഒരു വൈഷ്ണവന്റെ പൊതുവെയുള്ള പെരുമാറ്റ രീതി എന്തായിരിക്കണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞെന്താ? അസത് സംഘത്യാഗ വൈഷ്ണവാചാർ. അസത് സംഘത്യാഗ അതായത് ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിവാക്കണം. നോൺ ഡിവോട്ടീസിന്റെ സംസർഗം. ഇനി നോൺ ഡിവോട്ടീസ് എന്ന് പറയുന്ന ആരൊക്കെയാണ്? ആരാണ് ഭക്തി ഇല്ലാത്തവർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? ഭക്തി ഇല്ലാത്തവർ ഈശ്വരനെ വിശ്വസിക്കാത്തവര്, അതായത് നിരീശ്വരവാദികൾ, ഭൗതികവാദികള്,
ഭൗതികവാദികൾ. ഭൗതികവാദികള്. പിന്നെ ഭഗവാനെ ആരാധിക്കാത്തവര്. പിന്നെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഭഗവാന്റെ സർവേശ്വരത്വത്തെ എതിർക്കുന്നവർ. അതായത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് എതിർക്കുന്നവരുണ്ടല്ലോ. അതായത് മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ. അപ്പൊ മറ്റ് ദേവീദേവന്മാരെയും ഭഗവാനെയും ഒരേ തലത്തിൽ കാണുന്നവർ, അവരുടെ സംഘവും നമ്മൾ ഒഴിവാക്കണം. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോവുകയും പൂജകൾ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും, പക്ഷെ അവരൊക്കെ അസത് സംഘമാണ്. കാരണം അവരൊരിക്കലും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നുണ്ട്. ഭക്തിശൂന്യൻ 2 തരക്കാരുണ്ട്. കൃഷ്ണന്റെ സർവേശ്വരത്വത്തെ എതിർക്കുന്നവർ, അതായത് അവര് മറ്റു ദേവീദേവന്മാരെയും ശിവനെയും ബ്രഹ്മ, ശിവ, ദേവി ആരാധന, ഗണപതി, സുബ്രഹ്മണ്യ, പിന്നെ എന്താണ് നവഗ്രഹങ്ങൾ, അവർ അങ്ങനെയുള്ള പൂജകളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അവരെ കൂട്ടത്തിൽ ഈ ദേവീദേവന്മാരുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയായിട്ട് കൃഷ്ണനെ കണ്ട് ആരാധിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരാണ് കൃഷ്ണന്റെ സർവേശ്വരത്വത്തെ എതിർക്കുന്നവർ ഒരു വിഭാഗം. പിന്നെ മറ്റേത് നമ്മളിപ്പോ പറഞ്ഞ പോലെ ഭൗതികവാദികൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക സുഖാന്വേഷികളും കൃഷ്ണന്റെ സർവേശ്വരത്തെ ചോദ്യം ചെയ്യുന്നവരും അവൈഷ്ണവരാണ്. അതുകൊണ്ട് ഈ 2 കൂട്ടരുടെയും സംസർഗം ഉപേക്ഷിക്കണം. അപ്പൊ ഇവരെന്തുകൊണ്ടാണ് ഈ ദേവീദേവന്മാരെ അടുത്ത് പോകുന്നത്? ദേവീദേവന്മാരോടുള്ള സ്നേഹം കൊണ്ടാണോ പോകുന്നത്? എല്ലാവരുടെ ഉദ്ദേശം എന്താണ്? അവരുടെ ഭൗതിക പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്നത്. അനുഗ്രഹം കിട്ടും. അവരുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പോകുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള അവരെല്ലാം അഭക്തരാണ്. അവരുടെ സംസർഗം ഉപേക്ഷിക്കണം. ഇനി അത് അടുത്ത പാരഗ്രാഫില് ഇങ്ങനെയുള്ളവരുമായിട്ടുള്ള സംസർഗത്തെ ഏറ്റെടുക്കുന്നതിന് ഒരു ഉപമ ഇവിടെ പറയുകയാണ്. ഇങ്ങനെയുള്ളവരുമായിട്ട് സംസർഗം സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗ്രഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ്. ജയിലിൽ കിടക്കുകയോ അല്ലെങ്കിൽ അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ് ഇവരുമായിട്ടുള്ള സഹവാസത്തിലും നല്ലതെന്ന് എളുപ്പമെന്ന് കാത്യായന സംഹിതയിൽ പറയുന്നു. അതുപോലെ പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതികാഭിലാഷങ്ങളാൽ ഉത്തേജിതരും ആയവരുമായിട്ടുള്ള സംസർഗത്തെക്കാൾ ഭേദം സർപ്പത്തെയോ വ്യാഘ്രത്തെയോ ചീങ്കണ്ണിയെയോ ആശ്ലേഷിക്കുന്നതാണെന്ന് വിഷ്ണു രഹസ്യത്തിൽ പറയുന്നു. അപ്പൊ അതെന്താ അങ്ങനെ ഒരു ഉപമ? ചീങ്കണ്ണിയെ ആശ്ലേഷിക്കുക, അല്ലെങ്കിൽ സർപ്പത്തിനെ കൂടെ താമസിക്കുക, തീയിൽ താമസിക്കുക, എന്തായിരിക്കും ഇതിന്റെ പോയിട്ട് സഹവസിച്ചാൽ സംഭവിക്കുക? കാരണം ഈ സർപ്പത്തിനെയോ ചീങ്കണ്ണിയുടെ അടുത്തോ പോയാൽ നമ്മൾ മരിക്കുമല്ലേ, നമ്മളെ അത് കൊല്ലും. അങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, ഇവരുടെ അടുത്ത് പോണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ മൃഗങ്ങൾ നമ്മളെ കൊന്നാൽ നമ്മളുടെ ശരീരമേ നശിക്കത്തുള്ളൂ, നമ്മുടെ ആത്മാവ് നശിക്കത്തില്ല. പക്ഷേ മറ്റുള്ളവരുമായിട്ടുള്ള സംഘം ചേർന്നാൽ നമ്മളുടെ ഭക്തിയെ ഇല്ലാതാവും. നമുക്ക് അവരുമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും, അല്ലെ? അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളുമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമ്മളുടെ ആ ഭക്തി നശിക്കുന്നതാണ്. ആത്മാവിന് രക്ഷ നേടാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദാഹരണം വിഷ്ണു രഹസ്യത്തിൽ കാത്യായന സംഹിതയിൽ പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഇപ്പം ഭൗതിക ലാഭം ഉദ്ദേശിച്ചാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഇപ്പൊ രോഗശാന്തിക്ക് വേണ്ടി സൂര്യദേവനെ ആരാധിക്കുന്നു, സുന്ദരിയായ ഭാര്യയെ കിട്ടാൻ ഉമയെ പ്രാർത്ഥിക്കുന്നു, വിദ്യാഭ്യാസത്തിന് സരസ്വതിയെ ഭജിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലും ഇതെല്ലാം വേദങ്ങളിൽ പറയുന്നതാണ്, ഭാഗവതത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവർ ദേവന്മാരുടെ ഉത്തമ ഭക്തരാണെങ്കിൽ കൂടി അവരെ ഭക്തിഹീനരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭക്തന്മാരുടെ കൂട്ടത്തിൽ അവർ പരിഗണനയിൽ വരില്ല. ഇങ്ങനെയൊക്കെ ആരാധന വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും അവരെ അഭക്തരായിട്ടാണ് കാണുന്നത്. ഇനി മറ്റുള്ള നമ്മളെ മായാവാദ ഭാഷ്യസൂനിലെ ഹോയെ സർവനാശ്, ഇതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. മായാവാദികളുടെ ആയിട്ടുള്ള സംസർഗം നമ്മൾ ഉപേക്ഷിക്കണം, അല്ലെ? കാരണം മായാവാദികൾ എന്താണ് പറയുന്നത്? ഭഗവാന് രൂപമില്ല, ഭഗവാനും ഇവിടെ രൂപം എടുത്ത് വരുന്നത് അത് ഭൗതിക രൂപമാണ്, നമ്മളെല്ലാം ഒന്നാണ്, നമ്മളെല്ലാം ഈശ്വരനാണ് എന്നുള്ള തത്വം പറയും. അപ്പൊ ഭഗവാനെ ഏത് രൂപത്തിലും, കൂടാതെ അവര് പറയും ഏത് രൂപത്തിലും നിങ്ങൾക്ക് ഭഗവാനെ ആരാധിക്കാം. നിങ്ങൾ മറ്റു ദേവീദേവന്മാരെ ആരാധിച്ചാലും നമ്മൾ കൃഷ്ണനെ ആരാധിച്ചാലും എല്ലാവരും ഒരിടത്തെത്തും.
എവിടെ എത്തും എന്നാണ് അവർ പറയുന്നത്? ബ്രഹ്മജ്യോതി. ബ്രഹ്മത്തിലെത്തും. എല്ലാവരും ഒരിടത്ത് എത്തും എന്നാണ് അവരുടെ തത്വം. പക്ഷേ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഏതാണ്? ഒരു ശ്ലോകത്തിൽ പറയത്തില്ലേ, ഇന്ന ആളെ പ്രാർത്ഥിച്ചാൽ ഇവിടെ എത്തും. അബ്രഹ്മപുരാർ ലോകാണ്. ആ യാൻ ആ യാന്തി ദേവ വൃതാന്തിയേവ ആ, പിതൃയാന്തി യാന്തി പിതൃവ്രത ആ ഭൂതാന്യാന്തി ഭൂതാനി യാന്തി നിർദ്യാജിയ. അപ്പൊ എന്നെ പ്രാർത്ഥിച്ചാൽ എൻ്റെ അടുത്ത് വരും. അല്ല ഓരോരുത്തർ ഭൂതങ്ങളെ പ്രാർത്ഥിച്ചാൽ ഭൂതത്തിന്റെ അടുത്ത് പോകും, ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ ദേവന്മാരുടെ അടുത്ത് പോകും. പക്ഷെ ആ തത്വം അവർ സ്വീകരിക്കുന്നില്ല. അപ്പൊ അതിനാണ് ഇവിടെ പറയുന്നത്. അതിനർത്ഥം അവര് ഭഗവത്ഗീതയെ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അവരുടെ ആ ഫിലോസഫി വെച്ച് തങ്ങളുടെ ഭോഗാഭിലാഷങ്ങൾ കാരണം ബുദ്ധി നഷ്ടപ്പെട്ട അവർ ദേവന്മാരെ ആരാധിക്കുകയാണെന്ന് വിശദീകരണം നൽകുന്നു. അതുകൊണ്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നവരെ ശക്തിയായി തള്ളിപ്പറഞ്ഞുകൊണ്ട് അത്തരക്കാരുമായിട്ടുള്ള സമ്പർക്കം പുലർത്തുന്നതിനേക്കാൾ ഭേദം മൃഗങ്ങളും ഒത്തു കഴിയുന്നതാണെന്ന് വിഷ്ണു രഹസ്യം പറയുന്നത്. ഇനി അടുത്തത് 12 മുതൽ 14 വരെയുള്ള ഇനങ്ങളാണ് അടുത്ത ഹെഡിങ്. അയോഗ്യരായ ശിഷ്യന്മാർ, കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കായിക. 12 മുതൽ 14 വരെയുള്ള ഇനങ്ങളാണ് അതിൽ പറയുന്നത്. അപ്പൊ ഇതൊരു ഗുരു എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അയോഗ്യരായ ശിഷ്യന്മാർ, അതായത് ചില ഗുരുക്കന്മാരുണ്ട് നമ്മുടെ ഇസ്കോണിലെ അല്ലാത്ത പല ആത്മീയ സംഘടനയിലുള്ളവർ ആര് വന്നാലും രണ്ടാമത്തെ ദിവസം അവർക്ക് ദീക്ഷ കൊടുക്കും. അപ്പൊ അയോഗ്യരായിട്ടുള്ളവരെ ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കില്ല. അവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ട് എന്ന് കാണിക്കാനും അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു ഗുരു ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരാൾക്ക് അനേകം ശിഷ്യന്മാരാകാം, പക്ഷെ ഏതെങ്കിലും പ്രവൃത്തിയുടെയോ സൗജന്യത്തിന്റെയോ പേരിൽ അവരിൽ ആരോടും കടപ്പാടുണ്ടാകാൻ പാടില്ല എന്നതാണ് മറ്റൊരു കടുത്ത നിബന്ധന. പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വലിയ ഉത്സാഹം കാണിക്കരുതെന്ന് മറ്റൊരു കാര്യം. ഭക്തിയുത സേവനത്തിന്റെ മാർഗത്തിൽ പുരോഗതിയിലേക്ക് നയിക്കാൻ ഉതകുന്നതിൽ കവിഞ്ഞ ഗ്രന്ഥങ്ങളൊന്നും തന്നെ വായിക്കരുതെന്നും നിഷ്കർഷിക്കുന്നു. ഓക്കെ, ഇവിടെ 2 ഉദാഹരണം പറയുന്നുണ്ട്, അത് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ദീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? യോഗ്യത നോക്കിയിട്ട് വേണം ദീക്ഷ കൊടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിക്കരുത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഏത് ഗ്രന്ഥം വായിച്ചാൽ മതി? നമുക്ക് പ്രഭുപാദർ തന്നിട്ടുള്ള ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, പിന്നെ ഇപ്പൊ നമ്മൾ ഭക്തിശാസ്ത്രയ്ക്ക് പഠിക്കുന്ന പുസ്തകങ്ങൾ, അങ്ങനെ. പിന്നെ ഇതെല്ലാം പഠിച്ച് കുറച്ചുകൂടെ നമ്മൾ മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ആചാര്യന്മാരുടെ എഴുതിയത് നമുക്ക് വായിക്കാം. പക്ഷേ മറ്റ് വേദങ്ങളും വേറെ സംഘടനകളുടെ ബുക്കും എല്ലാം കൂടെ വായിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതൊരു എനിക്കെല്ലാം അറിയാമെന്ന് കാണിക്കാനോ നമ്മളെ പാണ്ഡിത്യം മറ്റുള്ളവരെ കാണിക്കാനോ ഞാൻ ഒരു പുസ്തകപ്പുഴുവാന്ന് കാണിക്കാനോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കും. കാരണം അവിടെ കോൺട്രഡിക്ഷൻ വരും. ഇവിടെ അങ്ങനെയല്ലല്ലോ അവിടെ അങ്ങനല്ലേ പറയുന്നത്, അപ്പൊ അവര് പറഞ്ഞതല്ലേ ശരി, അങ്ങനെ നമുക്കൊരു സംശയം തോന്നും. അതുകൊണ്ട് അനേകം പുസ്തകങ്ങൾ വായിക്കുകയും അനേകം വ്യാഖ്യാനങ്ങളും അനേകം ആളുകളുടെ നിർദ്ദേശങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരു പുസ്തക പുഴുവായി തീരുകയാണെങ്കിൽ അത് അവന്റെ ഹൃദയത്തിൽ സംശയം ഉളവാക്കും. ഈ രീതിയിൽ ഒരാൾക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിർണ്ണയിക്കാൻ കഴിയില്ല. ധാരാളം പുസ്തകം വായിക്കുന്നതിനെ കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു. ബഹുശാസ്ത്ര ബഹുവാക്യ ചിത്തേ ഭ്രമഹയ സാധ്യ സാധന ശ്രേഷ്ഠനഹയ നിശ്ചയ. അപ്പൊ ഈ ഇതിലാ പറയുന്നത് ഒരുപാട് ശാസ്ത്രങ്ങൾ നമ്മളങ്ങനെ വായിക്കരുത് എന്ന് പറയുന്നു. ഇനി ക്ഷേത്രങ്ങൾ, അനേകം ക്ഷേത്രങ്ങൾ പണിയുന്നതിനെ കുറിച്ച്. ദീക്ഷ ആരംഭിച്ച ഉടനെ ഭക്തി സേവനത്തിന്റെ തത്വങ്ങൾ അവഗണിച്ച ശിഷ്യനെ കുറിച്ച് ശ്രീല പ്രഭുപാദ. അപ്പൊ ദീക്ഷ, ചിലരുണ്ട് ദീക്ഷ എടുക്കും, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യത്തില്ല. ഞാൻ ദീക്ഷ എടുത്തു എല്ലാം ആയി എന്ന് ചിന്തിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ദീക്ഷ എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്തി സേവന തത്വങ്ങൾ തുടർന്നും ചെയ്യണം. അത് അവഗണിച്ചാൽ നമ്മൾ വീണു പോകും. ഇനി ബാഗ് ബസാർ ഗൗഡിയ മഠം ക്ഷേത്രത്തിലെ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അപ്പോൾ ഇവിടെ ഗൗഡിയ മഠം ക്ഷേത്രത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാല്ലേ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ശരീരം വെടിയുന്നതിന് മുമ്പ് പറഞ്ഞു ശ്രീല പ്രഭുപാദരുടെ അടുത്ത്, ഇവിടെ കത്താൻ പോയി, ഗൗഡിയ മഠം മൊത്തം കത്താൻ പോവുകയാണ്. കാരണം അവിടെ അതിൻ്റെ ഉള്ളിൽ അടി തുടങ്ങി.
ഭക്തന്മാര് തമ്മിൽ ഇത് എന്റേതാണ് അത് എന്റെയാണ്. അപ്പം പ്രഭുപാദരുടെ അടുത്ത് അദ്ദേഹം നിർദ്ദേശിച്ചത് എന്താണ്? എവിടെ പൈസ കിട്ടുന്നോ എന്ത് ചെയ്യാൻ പറഞ്ഞു? പൈസ കിട്ടിയാൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ക്ഷേത്രം പണിയാനല്ല പറഞ്ഞു. പുസ്തകം വിതരണം, പുസ്തകം പ്രിന്റ് ചെയ്യാനല്ലേ? പ്രിന്റ് ചെയ്യാനായിട്ടാണ്, അല്ലാതെ ക്ഷേത്രം പണിയാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ എല്ലായിടത്തും ക്ഷേത്രം പണിയുന്നുണ്ട് അല്ലേ? നമ്മൾ ഇസ്കോണിൽ എല്ലായിടത്തും പറ്റുന്നിടത്തൊക്കെ ക്ഷേത്രം പണിയാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദരും 108 ക്ഷേത്രങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഇപ്പൊ ഒരുപാട് ക്ഷേത്രങ്ങൾ വന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിന് എതിരായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്? ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ മാതാജി ഭക്തന്മാർക്ക് ഒത്തുകൂടി സേവനം ചെയ്യാൻ പറ്റും. ഭക്തന്മാർക്ക് ഒത്തുകൂടി സേവനം ചെയ്യാൻ ക്ഷേത്രം പണിയണമെന്നില്ല. ക്ഷേത്രം പണിയുന്നതിന്റെ മെയിൻ റീസൺ മറ്റുള്ളവരെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്. കാരണം ഇത്രയും അത് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും പോഷായിട്ട് വലിയ ഫെസിലിറ്റിയിലൊന്നും ചെയ്യേണ്ട ആവശ്യം ഭക്തന്മാർക്കില്ല അല്ലേ? ഭക്തന്മാർക്ക് ഒരു കുട്ടീർ പോലെ ഉണ്ടാക്കി എല്ലാവരും നിന്ന് സേവ ചെയ്യാം. പക്ഷെ അത് ചെയ്യുന്ന എന്താണ്? ഈ ഭൗതികവാദികളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനും ആ ഒരു സേവനത്തിൽ പങ്കെടുപ്പിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ക്ഷേത്രങ്ങള് ഒരു കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പം ഭൗതികവാദികളെല്ലാം എന്തിലോട്ടാണ് ആകർഷണം? അവര് സിനിമയിലും മോളില് അവിടെയൊക്കെ പോകുന്നു. ആരും ക്ഷേത്രത്തിൽ വരുന്നില്ല. അപ്പൊ ക്ഷേത്രത്തിൽ ഒരു ബേസിക് ഫെസിലിറ്റി ഇല്ലെങ്കിൽ ആരും വരില്ല. അപ്പൊ അവരെ ആകർഷിക്കാൻ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ഇതില് ശ്രീല പ്രഭുപാദരുടെ അടുത്ത് ഒരു റിപ്പോർട്ടർ ചോദിക്കും, ഇന്ത്യയിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ വേറെ ക്ഷേത്രങ്ങളൊക്കെ പണിയുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു ഉത്തരം ഉണ്ട്, ഇന്ത്യയില് ഒരുപാട് കുട്ടികളുണ്ട്, പിന്നെന്തിനാ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കുട്ടിയെ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലേ? ഇന്ത്യയിൽ ഒരുപാട് ക്ഷേത്രമുണ്ട്, പിന്നെന്തിനാണ് നിങ്ങൾക്ക് ഇസ്കോണിന് സെപ്പറേറ്റ് ആയിട്ട് ക്ഷേത്രം എന്നാണ് റിപ്പോർട്ടർ ചോദിച്ചത്. അപ്പോഴാ പറഞ്ഞേ, ഇന്ത്യയിൽ ഒരുപാട് കുട്ടികളുണ്ട്, പിന്നെന്തിനാ നിങ്ങൾക്ക് ഓരോരുത്തരും അവരവർക്ക് കുട്ടികൾ എന്ന് പറയുന്നത്? അതുപോലെ നമ്മൾ ഭഗവാനെ സേവിക്കാൻ, നമ്മളുടെ പേഴ്സണൽ ആയിട്ട് ഭഗവാനെ സേവ ചെയ്യാനാണ് നമ്മളുടെ ആയിട്ടുള്ള ക്ഷേത്രം. അപ്പൊ അങ്ങനെ അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. അപ്പൊ ക്ഷേത്രം നിർമ്മിക്കുന്നത് നമ്മളുടെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി, ഒരു ഗുരുവിന്റെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നത്, അതിനെയാണ് തടയുന്നത്. അല്ലാതെ ക്ഷേത്രം പണിഞ്ഞാൽ മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അതാണ് 12 തൊട്ട് 14. പിന്നെ അത് വായിച്ചാൽ മനസ്സിലാവും. അയോഗ്യരായിട്ടുള്ളവരെ ശിഷ്യനായിട്ട് സ്വീകരിക്കരുത്. യോഗ്യതയില്ലാത്ത ഒരാളെ പോലും ശിഷ്യനായി സ്വീകരിച്ച് വരാം. പിന്നീട് ആത്മീയ ആചാരന്റെ കാരുണ്യം കൊണ്ട് ശിഷ്യൻ ക്രമേണ മെച്ചപ്പെട്ടു കൊള്ളും. എന്തൊക്കെയാണേലും അന്തസ്സിനോ ഇല്ലാത്ത മാന്യതയ്ക്കോ വേണ്ടി ഒരാൾ ശിഷ്യന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ പാടില്ല. അന്തസ്സിനും മാന്യതയ്ക്കും വേണ്ടി. അപ്പൊ അവരുടെ ഉള്ളിൽ കൂടുതൽ പേരെ ഭക്തിയിൽ കൊണ്ടുവരാനാണ്. ആ മനോഭാവമാണ്, ഒരു ഗുരുവിന് വേണ്ട മനോഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥ ആത്മീയ ഗുരുവിന് പാണ്ഡിത്യ പ്രകടനത്തിന് വേണ്ടി മാത്രം ഏറെ പുസ്തകങ്ങൾ വായിക്കേണ്ടതില്ല. അപ്പൊ പുസ്തകത്തിന്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അല്ല അത്രേ ഉള്ളൂ. പിന്നെ ആത്മീയ ആചാര്യന്മാരാകാൻ യോഗ്യതയില്ലാത്ത ചിലർ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി സംഭാവന പിരിക്കാൻ സമ്പന്നരെ സമീപിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പൊ രൂപഗോസ്വാമിയുടെ എക്സാമ്പിൾ പറയുന്നുണ്ട്. രൂപഗോസ്വാമിയുടെ അടുത്ത് ആരാണ്? മഹാരാജ് മാൻസിംഗ് രൂപഗോസ്വാമിയെ സമീപിക്കുകയും അദ്ദേഹം രൂപഗോസ്വാമിയോടുള്ള പ്രീതി തോന്നി ഒരുപാട് ധനം കൊടുത്തു. അപ്പൊ രൂപഗോസ്വാമി ആ ധനം വെച്ച് എന്ത് ചെയ്തു? വലിയൊരു ഗോവിന്ദജിക്ക് നാമത്തിൽ ക്ഷേത്രം നിർമ്മിച്ചു. അപ്പൊ ആചാര്യന്മാര് സ്വന്തമായി നിലയ്ക്ക് ഒന്നും നിർമ്മിക്കല്. വേറൊരാള്, സമ്പന്നരായ ഒരാള് കൃഷ്ണ സേവനത്തിന് വേണ്ടി പണം മുടക്കാൻ തയ്യാറായാൽ അദ്ദേഹത്തിന് അത് ചെയ്യാം. അല്ലാതെ സംഭാവന പിരിക്കാൻ യോഗ്യതയില്ലാത്തവർ സംഭാവന പിരിച്ച് സമ്പന്നരെ സമീപിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആർഭാടം നിറഞ്ഞ ക്ഷേത്ര മന്ദിരങ്ങളിൽ സുഖമായി ജീവിക്കാൻ വേണ്ടി ചെലവാക്കിയാൽ അത് അംഗീകരിക്കാനാവില്ല. വെറും ആത്മീയ പുരോഗതിയുടെ പേരിൽ ആത്മീയ ആചാര്യൻ ക്ഷേത്ര നിർമ്മാണത്തിൽ അത്യുത്സാഹം കാണിക്കേണ്ടതില്ല എന്നും ചുരുക്കം. ആചാര്യൻ പുസ്തക പ്രസിദ്ധീകരണത്തിൽ ഏർപ്പെടണമെന്നാണ് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് ശ്രീല പ്രഭുപാദരോട്. എവിടെ പണം കിട്ടുമ്പോൾ അത് ക്ഷേത്രം പണിയാൻ പുറപ്പെടുന്നതിന് പകരം കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആധികാരിക ഗ്രന്ഥങ്ങൾ വിവിധ ഭാഷകളിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാനാണ് പണം ചെലവാക്കാനെന്ന് പറയുന്നു. ഇനി അടുത്തത്
സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭചേതനകളും സമഭാവനയും 15 മുതൽ 16 വരെയുള്ളതാണ് അത്. ഒരു കുറച്ച് ഇനി തീരാറായി. 15 മുതൽ 16 വരെയുള്ളത്. അപ്പൊ അതൊന്ന് വായിക്കാമോ? പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നത്. വേറെ ആരെങ്കിലും? എല്ലാവർക്കും ഉറക്കം വരാറായില്ലേ? ഉറക്കം വരുന്നവരൊന്ന് വായിച്ചോളൂ. അപ്പൊ ഉറക്കം അങ്ങ് പോകും. ഹരേ കൃഷ്ണ. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ഛേദങ്ങളാൽ ആകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടമുണ്ടാകുന്നതിൽ വ്യാകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിലും ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ബദ്ധാത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്നും മോചനം നേടി ചിന്ത മുഴുവനും കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു വിടണമെന്നാണ് ഇതിന്റെ സാരം. നേരത്തെ വിശദീകരിച്ചതുപോലെ കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഭൗതികമായ നഷ്ടങ്ങളെക്കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്. മറിച്ച് ഏതവസ്ഥയിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. ഭക്തൻ ഒരിക്കലും ദുഃഖത്തിനോ വിഭ്രമത്തിനോ വിധേയനാകരുത്. പത്മപുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. കൃഷ്ണ. അപ്പൊ അതാണ് ഇതിന് ഉദാഹരണം. ഇപ്പൊ മാതാജി വായിച്ചതിന് ഉദാഹരണമാണ്. ഒരാളുടെ സാധാരണ ഇടപാടുകളിൽ നേരായ സമീപനവും നഷ്ടത്തിൽ നേട്ടത്തിലും സന്തുലിതാവസ്ഥ. ആദ്യത്തെ ഉദാഹരണം ചൈതന്യ ചരിതാമൃതത്തിലെ ഗോപിനാഥ് പട്നായിക്കിന്റെയാണ്. ഗോപിനാഥ് പട്നായിക് എന്ന് പറയുന്നത് നമ്മളെ ശ്രീല രാമാനന്ദ റായയുടെ സഹോദരനാണ്. അദ്ദേഹം പ്രതാപരുദ്ര മഹാരാജന്റെ തഹസിൽദാർ ആയിരുന്നു. അപ്പൊ തഹസിൽദാർ ഈ ടാക്സ് കളക്ട് ചെയ്യുകയാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ടാക്സ് കളക്ട് ചെയ്തപ്പോൾ എന്തോ പൈസയുടെ കുറവ് വന്ന് അങ്ങനെ അദ്ദേഹത്തിനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. ശിക്ഷിക്കുക എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഒരു സ്കഫോൾഡിന്റെ മുകളിൽ നിന്ന് തള്ളി തറയിലിട്ട് ഇങ്ങനെ കത്തി വെച്ച് അങ്ങനെ വളരെ കഠിനമായിട്ടുള്ള രീതിയിലുള്ള ശിക്ഷയായിരുന്നു. അപ്പം പ്രതാപരുദ്ര മഹാരാജിന്റെ മകനാണ് ഇദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കുറെ അഭ്യുതകാംക്ഷികൾ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ആദ്യം പോയി അപേക്ഷിക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ പൈസയുടെ ഇടപാടില് എന്തോ ഒരു കുറവ് വന്നു എന്ന് പറഞ്ഞപ്പോ അപ്പൊ രാജാവിനെ അങ്ങനെ ശിക്ഷിക്കാമല്ലോ, അദ്ദേഹം തെറ്റ് ചെയ്തോണ്ടല്ലേ, അതിലെന്താ തെറ്റെന്ന് പറഞ്ഞ് ചൈതന്യ മഹാപ്രഭു ആദ്യമൊന്നും പറഞ്ഞില്ല. അതിനുശേഷം ഗോപിനാഥ് പട്നായിക് അതായത് രാമാനന്ദ റായുടെ പിതാവിനെയും ബാക്കിയുള്ളവരെയൊക്കെ ഇവര് അറസ്റ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും കുറെ ഭക്തര് വന്ന് അപേക്ഷിച്ചു. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ജഗന്നാഥിനെ പ്രാർത്ഥിച്ചാൽ മതി, ജഗന്നാഥിന് അഭയം പ്രാപിക്കാൻ പറയൂ, എല്ലാം ശരിയാകും. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോ ജഗന്നാഥ് ഭഗവാനെ ശരണം പ്രാപിക്കൽ, അതിൽ നമ്മൾ വ്യാകുലപ്പെടുകയല്ല. അപ്പം ചൈതന്യ മഹാപ്രഭു അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിന്റെ മിനിസ്റ്റേഴ്സ് വീണ്ടും ഒന്നുകൂടെ ഈ കേസ് ഒന്നുകൂടെ ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചു. അവർ ആദ്യം തൊട്ട് ഈ കേസ് ഒന്നുകൂടെ നോക്കി. അപ്പോൾ ഇദ്ദേഹത്തിന് തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെയാണ് അത് സമീപിക്കേണ്ടത് എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തു. നമ്മൾ ഭഗവാനിൽ അത്രയും ശരണം പ്രാപിക്കുക. ഇനി അടുത്ത ഉദാഹരണം നമ്മുടെ ഹിസ് ഹോളിനെസ് ഭക്തി രാഘവസ്വാമി മഹാരാജിന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇതാണ് അദ്ദേഹം, ഭക്തി രാഘവസ്വാമി മഹാരാജ്. കാണുന്നുണ്ടോ സ്ക്രീൻ? ഇതാണ് രാഘവസ്വാമി മഹാരാജ്. ഇദ്ദേഹം മായപ്പൂരില് നമ്മുടെ ചന്ദ്രോദയ ക്ഷേത്രത്തിന് നേരെ ഒരു 1984 ഒരു ഇത് സംഭവിച്ചു. എന്താണ്, ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ രാത്രി ഒരു മണിയായപ്പോഴാണ് കുറെ തീവ്രവാദികൾ വന്ന് അവരുടെ കയ്യിൽ ബോംബും വാളും പരിചയം എല്ലാം ആയിട്ട് കത്തിയൊക്കെ ആയിട്ട് വന്ന് ഒരു 10-30 ആൾക്കാർ വന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നതാണ്. ആ സമയത്ത് കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വേറൊരു ഭക്തനും കൂടെ ചേർന്ന് ഇവരെ അടുത്ത് നേരിടുകയായിരുന്നു. അങ്ങനെ അവര് ബോംബെറിഞ്ഞു. ബോംബിട്ട് ഇദ്ദേഹത്തിന്റെ കാല് ഫുള്ള് ആ ബോംബിൽ പൊട്ടി, കാല് മൊത്തം ചോരയിൽ കിടക്കണം. പിന്നെ കുറെ കഴിഞ്ഞ് ഇവര് പോയി അവിടുത്തെ വിഗ്രഹം എല്ലാം നശിപ്പിച്ച് വിഗ്രഹങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. അങ്ങനെയായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഭക്തന്മാർ വന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, എന്റെ ജപമാല എവിടെയാണ്?
എനിക്ക് അപ്പോഴും ആ ഒരു അവസ്ഥയിലും കാല് പോയി, അത് തകർന്നു ഒരു കാല്. എന്നിട്ടും അദ്ദേഹത്തിന് എന്താണ്, എൻ്റെ ജപമാല എവിടെയെന്നാണ്, എൻ്റെ ജപമാല എനിക്ക് വേണം. അപ്പം ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ആ ഒരു കാല് ആംബ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അദ്ദേഹം അന്ന് രാഘവദാസ് പണ്ഡിറ്റ് ആയിരുന്നു. ഇപ്പോ അദ്ദേഹം രാഘവ മഹാരാജാണ്. ഹിസ് ഹോൾനെസ് ഭക്തി രാഘവ സ്വാമി മഹാരാജ്. ഇതാണ് ആ മഹാരാജ്. അപ്പൊ ആ മഹാരാജിന്റെ ഒക്കെ അവബോധം എങ്ങനെയാണ് ആ ഒരു സമയത്ത് ഭഗവാനെ വിളിക്കാൻ തോന്നുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഒരു സാധാരണ നമുക്ക് നഷ്ടത്തിലും ലാഭത്തിലും എല്ലാം സമഭാവന, ഭഗവാനെ ശരണം പ്രാപിക്കുക. ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ പാടുള്ളൂ. ഏതവസരത്തിലും ദുഃഖം വന്നാലും സുഖം വന്നാലും അങ്ങനെ പോകണം. ഇനി അടുത്തത് 2 കൂടെ ഉള്ളൂ, 17ഉം 18. 17ാമത്തെ എന്താണ്? ദേവതാരാധന അല്ലെ. ദേവതാ ആരാധന എന്ന് പറയുമ്പോൾ നമ്മള് ദേവന്മാരെ ആരാധിക്കണോ? നമ്മളടുത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ദേവന്മാരെ ആരാധിക്കാൻ പറയുന്നുണ്ടോ? മറ്റു ദേവീദേവന്മാരെ നമ്മൾ ആരാധിക്കാൻ പറയുന്നില്ല, പക്ഷേ ദേവന്മാരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. നിന്ദിക്കാൻ പാടില്ല. നമ്മൾ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ ആരാധിക്കുന്നു. അപ്പൊ ചില ആൾക്കാർക്ക് ഞാൻ പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തനാണെന്ന് പറഞ്ഞ് ദേവന്മാരെ നിന്ദിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ദേവന്മാർ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രതിനിധി. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ ഭൗതിക ലോകത്തെ പ്രവർത്തനങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവരെയും വൈഷ്ണവരായിട്ട് കാണണം ദേവന്മാരെ. അപ്പൊ ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ അവകാശമില്ല. ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ഭക്തനായിരിക്കുകയില്ല. എങ്കിലും ഇത്തരം ഉന്നതരായ ഭക്തന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധരാണ്. വൈഷ്ണവ ദർശനം അനുസരിച്ച് എറുമ്പ് പോലും മാനിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതുണ്ടോ? പത്മപുരാണം പറയുന്നു, കൃഷ്ണൻ അഥവാ ഹരി എല്ലാ ദേവന്മാരുടെയും അധിപനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആരാധ്യനുമാണ്. എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കരുതെന്ന് ഇതിനർത്ഥമില്ല. അപ്പൊ നമ്മൾ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ പോയാൽ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? മഹാമന്ത്രം ചോദിക്കുക. ഭക്തി തരണേ. ഭഗവത് നമ്മൾക്ക് കൃഷ്ണഭക്തി തരണേ എന്നല്ലേ. കൃഷ്ണാബോധത്തിലെ തടസ്സങ്ങളൊക്കെ മാറ്റി എനിക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കണേ എന്ന് അപേക്ഷിക്കുക. ദേവന്മാരൊന്നും നിസ്സാരരായിട്ട് കാണരുത്. ഒരു അഹങ്കാരം നമുക്ക് വരും. കുറച്ച് ഭക്തിയിൽ വരുമ്പോൾ ദേവന്മാരെ നമ്മളൊരു നിന്ദിക്കുന്ന ഒരു തലത്തിൽ വരും. അങ്ങനെ ചെയ്യുന്നത് അപരാധമാണ്, അത് തെറ്റാണ്. ഇനി അടുത്തത് ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതത്തിൽ പറയുന്നു. ഇത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? അത് ലാസ്റ്റ് 18ാമത്തെ. ശ്യാമപ്രിയ രാധാറാണി വായിച്ചു. മഹാഭാരതം പറയുന്നു, ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും ഒരു തരത്തിലും വിഷമമുണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവെ സന്താനങ്ങളെന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. പരിഷ്കൃതമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമൂഹത്തിന് ജീവികളോടുള്ള ക്രൂരതയ്ക്കെതിരായി പ്രക്ഷോഭണം നടത്തുക പതിവാണ്. അതേസമയം സ്ഥിരമായ കശാപ്പുശാലകൾ എങ്ങും കാണുന്നുമുണ്ട്. വൈഷ്ണവന്റെ രീതി ഇതുപോലെയല്ല. വൈഷ്ണവൻ ഒരിക്കലും ജന്തുഹിംസയെ അനുകൂലിക്കില്ല, ഒരു ജീവിയെയും വേദനിപ്പിക്കുക പോലുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഒരു ജീവിയെ വേദനിപ്പിക്കുക പോലും ഇല്ല എന്ന് പറഞ്ഞാൽ, വേദനിപ്പിക്കുന്നത് നമ്മൾ ശാരീരികമായിട്ടുള്ള വേദനിപ്പിക്കൽ മാത്രമല്ല അല്ലെ, മാനസികമായിട്ടും നമ്മളെ വാക്കുകൾ കൊണ്ടുപോലും ആരെയും കുത്തി നോവിക്കുകയോ വേദനിപ്പിക്കാനോ പാടില്ല. അപ്പൊ ഫിസിക്കൽ മാത്രമല്ല, മെന്റലായിട്ടും മാനസികമായിട്ടും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത് എന്നും കൂടെ വരും. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മളുടെ ഇന്നത്തെ സെഷൻ. കുറച്ച് കൂടുതൽ സമയം എടുക്കേണ്ടി വന്നു. ഈ മഹാരാജ് നമ്മുടെ കണ്ണൂർ രഥോത്സവത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആണോ? രാമാനന്ദ പ്രഭുവിന്റെ ഗുരുവായിരുന്നു. നമ്മുടെ രാമാനന്ദദാസ് പ്രഭു ഉണ്ടായിരുന്നില്ലേ പണ്ട് മംഗലാപുരം. അപ്പൊ അതിലൂടെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഏത് വർഷമായിരുന്നു പ്രഭു? 2008, 2009 ആ സമയത്തായിരുന്നു അല്ലേ? ഹരിബോൾ. ഞാൻ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, മഹാരാജിനെ ഇതുവരെ കണ്ടിട്ടില്ല. പ്രഭുവിനെ അറിയോ? ഞങ്ങൾ മസ്കറ്റില് ഇദ്ദേഹം വന്നിട്ട് ഞങ്ങളെ
ആ ആശ്രമത്തിൽ ഒരു 2 ദിവസം താമസിച്ചായിരുന്നു. ഹരേ കൃഷ്ണ. മസ്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?